Pero hubo un lecho de alas de grande. Sofasco de Gabriel Sassori, de Tony Gallery. That's my session was originally in to be a Tolo. But I was attending another function there at the Kanapuli Abdulli College. And there was the inauguration of the Amar Jyoti Technology Business Incubator. I think you all know about the Technology Business Incubator. About 1 year back, 1 year back, I came here. I delivered a talk on the same thing, entrepreneurship development, incubation, innovation, and so many things. But that time it was a very closed group. But this is actually you are celebrating entrepreneurship. So many entrepreneurs, startups are there, except the students and faculty of the college. So anyway, this is a very encouraging program, which is also supported by Technologs Forum. I know Technologs very well, Mr. Baiju and Ranjini. I think they are here. So Technologs, it is just like a TBI, Technology Business Incubator. So many companies are working there. They have two types of incubators there. One is the IT incubator and the other is the Agri incubator. Nowadays, we have, I think you know about what is a Technology Business Incubator. The Technology Business Incubator is a place, it's an ecosystem where we are nurturing first time, first generation entrepreneurs. We give all the facility to the entrepreneurs, the students who wants to start their own companies. We have so many incubators in the state. We started the first incubator in the state in 2006 with the Technopark Technology Business Incubator. And after that, in 3-4 years time, we had about 6 incubators in the state, which came up in the state in the IT electronics domain. You might have heard about the startup village in Kochi, NRI TBI in Kochi. Then in College of Engineering in Toronto there is a TBI. Then NIT Calicut, there is a TBI. All these TBIs are based on the trust areas of IT and electronics. Even NASCOM has started an incubator there in InfoPark coaching. It is also again software. Then Kerala State Industrial Development Corporation started an incubator there in InfoPark. Again, that is also the same thing, IT electronics. That means the companies, the startups whose projects are or whose products are based on electronics or IT only will be entertained inside the incubator. But after that, in the last 1 year, so many other incubators in the non-IT fields came in. Like, we have one incubator in Kerala University of Fisheries and Ocean Studies, QFOS. QFOS, there is an Agri Fisheries incubator. In Central Institute of Fisheries Technology, there is an incubator. Again, Fisheries incubator. IISR, Indian Institute of Spices Research, Kozhikode, there is an incubator related to spices and agri. Then most of the Government of India research institutes in the state are having their own incubators, like in CGCRI, Central Geoprobes Research Institute, Toronto, there is an incubator. Then CPCRI, Central Plantation Corporation Research Institute, Plantation Crops Research Institute, there is also an incubator. In Angamali, there is a Care Kerala, there is an Ayurveda incubator. Now we have inaugurated the Rural Technology Incubator in Amar Jyoti College of Engineering. So what these incubators are doing? I told you about the technology, that is also an incubator. What these people are doing or what we are doing? What is an EDC in a college? I think we have started an EDC here. It's already there, supported by KSU, Kerala State Corporation.
So after this function, they may support the IEDC in them, in your college kids. So what is this people are doing in the incubators? We are not only providing you the space, just like IT park, you know IT park, techno park, info park, cyber park, all these parks are there in the state, you know about the IT parks. The IT parks are providing space to the companies to start their operations. More than that, they are doing nothing. It's a kind of a real estate business. But more than that, what are the activities of the incubator? What is happening inside the incubator? If you have an idea, just walk into that incubator, talk to them, they will help you to find you the idea. The idea should be innovative, it should be technology based. They will help you, they have mentors there, technology mentors there, they will help you to fine tune the idea, then they will ask you to start their R&D work there inside the incubator. They will provide you whatever lab support you want. Then they will support you to get people to man the company. If you want to recruit some people, they will help you to recruit the people. Then if you don't have money, they will help you to get seed money. So whatever you want to start the company, then to sell the product, to market the product, to scale up the company, everything provided under a single roof, that is called an incubator. So IEDC concept is just it is just like an incubator, but it is just one step below the incubator. Innovation and Entrepreneurship Development Center. In Kerala, 50% of the engineering colleges are there on IEDCs. The first IEDC in the state, which is in the Amitjoli, which was in the Amitjoli College, it has graduated now. They started the IEDC there in the college in 2009. 3 years, it was run very successfully. And after that, again, with the support of Government of India, they got about 8 crores of rupees for starting this technology business incubator. For IEDC also, they got a progress. So, now what is happening is, if you start an IEDC here in the college, Government of Kerala is ready to support you, Government of India is ready to support you. Even for starting this IEDC here, the Kerala Startup Mission will give you 2 lakhs rupees. Now it is 3 lakhs. Last year it was 2 lakhs. For the new batch of colleges, it is 3 lakhs. So, what we need to do? We have to identify. My request to the faculty is, you have to identify the students who have ideas, who have technology ideas. So through this kind of program, this is techno first, something like techno first. So so many ideas are here. The exhibition is going on here. I haven't seen the exhibition. So you have to empower your students also to think about new technology, new ideas, and you can evaluate the ideas, select the student teams who can start the company, and you can register the company. So this is all about the incubation activities. I am talking very brief. This is about the incubation activities and the IEDC, innovation and entrepreneurship development activities. Then how we can select an idea? How the students of the college can get an idea? So who are the students of the college? Just raise your hands. ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ പോകണമെന്ന് കൈ കൊക്കാൻ എന്ന് പറഞ്ഞു ആരുമില്ല. ഓക്കെ, സോ ഹൗ ഡു യു ഗെറ്റ് എൻ ഐഡിയ? എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുക? ഞാൻ പറഞ്ഞാൽ കേൾക്കാവില്ല. ഇസ് ഇറ്റ് ക്ലിയർ? കേൾക്കാവോ? എങ്ങനെയാണ് നമുക്കൊരു ഐഡിയ കിട്ടുക? എവിടെ നിന്നാണ് ഐഡിയ കിട്ടുന്നത്? From where you get an idea? Very business idea, very technology idea, you don't need to know. There will be a problem with the problem. Yeah, I don't know how much it is. I'm going to write the problem with the IEDC. Not the students, teams support them. Our technology idea is under the
ഇതാണ് വോൾവോ അവരുടെ ആർ ആൻഡ് ഡി സെന്റർ. ഇന്ത്യയിലെ ആദ്യത്തെ ആർ ആൻഡ് ഡി സെന്റർ വോൾവോയുടെ ഡയറക്ടറാണ് ആർ ആൻഡ് ഡി സെന്റർ അവിടെ കൊണ്ടു വെച്ചു. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ആ കുട്ടികളുടെ അത്ര പെർഫോമൻസ് കണ്ടിട്ടാണ് അവർ കൊണ്ടുവന്നത്. 45 teams 45 നാഷണൽ ഇന്റർനാഷണൽ അവാർഡ്സ് അവരുടെ കുട്ടികൾക്ക് കിട്ടും. ഞങ്ങൾ ടെക്നോപാർക്കിൽ ഒരു 10 വർഷമായിട്ട് ഒരു ടെക്നിക്കൽ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. ഈ കോമ്പറ്റീഷനിൽ എല്ലാ വർഷവും അമൽജ്യോതിയിലെ ഒരു ടീം ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ വരുന്നു. ദിസ് ആർ ഓൾ ബേസ്ഡ് ഓൺ ടെക്നോളജി ഇന്നോവേറ്റീവ് ഐഡിയാസ്. ഇതാണ് ആ കോളേജ് ഇത്രയും ഉയർന്നു വരാനും അവർക്ക് ഈ ഐഡിയസ് കിട്ടാനും ഇപ്പോഴത്തെ ഈ ബിസിനസ് ഇൻക്യുബേറ്റർ കിട്ടാനും ഒക്കെ ഉള്ള കാരണം. ഇവിടുത്തെ സ്റ്റുഡൻസ് എത്ര കമ്പനികൾ എത്ര ഐഡിയ കൊണ്ടുവന്നിട്ടുണ്ട്, ആരെങ്കിലും ഏതെങ്കിലും സ്റ്റുഡൻസ് എന്തെങ്കിലും ഐഡിയ കൊണ്ടുവന്നിട്ടുണ്ടോ നിങ്ങളുടെ മുമ്പിൽ? നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. അത് ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തിൽ നിർബന്ധമായിട്ട് നമ്മൾ വരും. ഏറ്റവും കൂടുതൽ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾ, ഏറ്റവും കൂടുതൽ ഇന്നവേറ്റീവ് ആയിട്ടുള്ള കുട്ടികൾ വരുന്നത് ഞാനൊരു ബുക്കിൽ വായിച്ചതാണ്, എന്റർപ്രണർ എന്ന മാഗസിൻ വായിച്ചതാണ്. ഒന്ന്, നമ്പർ 1 സ്ഥാനത്ത് ഇസ്രായേൽ. ഇസ്രായേലിനെ സ്റ്റാർട്ടപ്പ് നേഷൻ എന്നാണ്, വേൾഡിന്റെ സ്റ്റാർട്ടപ്പ് നേഷൻ എന്നാണ് വരുന്നത്. രണ്ടാം സ്ഥാനത്തെങ്കിലും വരുന്നത് സ്റ്റാർട്ടപ്പ് സ്റ്റേറ്റ് എന്നെങ്കിലും ഒക്കെ പറയാറുണ്ട്. നമ്മൾ അങ്ങനെ പറയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2020 നമ്മുടെ വിഷൻ എന്ന് പറയുന്ന അതാണ്, കേരള ഷുഡ് ബി എ സ്റ്റാർട്ടപ്പ് സ്റ്റേറ്റ്. മൊത്തം സ്റ്റാർട്ടപ്പുകളാണ്, പിള്ളേരെല്ലാം ആ തരത്തിലേക്ക് വരണം. എല്ലാവരും കമ്പനി തുടങ്ങി വലിയ വലിയ കമ്പനീസ് ആകാം, 1 million 2 million കമ്പനീസ് ആകാമെന്നുമല്ല, ചെറിയ തോതിൽ മതി. ചെറിയ കമ്പനികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെയാണ് വലിയ കമ്പനികളാകുന്നത്. എത്രയോ കമ്പനികൾ നമ്മുടെ മുമ്പിലുള്ള നമ്മൾ കാണുക കേന്ദ്ര ചെയ്യുന്ന മുഴുവൻ കമ്പനികളും ഇങ്ങനെ ഉണ്ടായ കമ്പനികളാണ്. ഈ വലിയ പേരുകൾ പറയുന്നത് മുഴുവൻ അങ്ങനെയുള്ള കമ്പനികളാണ്. ഇൻഫോസിസ് പോലെ നമുക്കറിയാവുന്നതാണ്, മലയാളികളായിട്ടുള്ള 3 പേരെന്തൊക്കെ ഉണ്ടായിരുന്നു, 7 പേരും കൂടി തുടങ്ങിയ സ്ഥാപനമാണ്. 25 വർഷം മുമ്പ്, 24 വർഷം മുമ്പ് ആ സ്ഥാപനമാണ് ഇത്രയും വലിയ സ്ഥാപനം. 1.5 ലക്ഷം എംപ്ലോയീസിനെ എംപ്ലോയ് ചെയ്തിട്ടുള്ള അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തൊരു കമ്പനിയാണ്. ഇതേപോലുള്ള കമ്പനികളെല്ലാം സ്റ്റാർട്ടപ്പുകളായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാര് ജോലി കിട്ടിയിട്ടും കിട്ടാതെ, ജോലി കിട്ടിയവർ പോലും എത്രയോ പേര് ജോലി വേണ്ടാന്ന് വെച്ചിട്ട് സ്റ്റാർട്ടപ്പ് ആയി. അപ്പൊ ഇത് നമുക്ക് ഉള്ള ഓപ്പർച്യൂണിറ്റി. ഈ ഇത്രയും കഴിവുള്ള യൂത്തിന്, ഇത്രയും എബിലിറ്റി ഉള്ള, ഇത്രയും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു യൂത്ത് പവർ എന്ന് പറയുന്നത് ഇന്ത്യയിലും കേരളത്തിലും. ഇപ്പം സ്റ്റാറ്റിക്സ് പറയുന്നതനുസരിച്ച് ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ ബാംഗ്ലൂർ നമുക്ക് മൊത്തം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് 1 ലക്ഷം എംപ്ലോയ്മെന്റാണ്, ഐ ടി എംപ്ലോയ്മെന്റാണ്. ബാംഗ്ലൂർ 13 ലക്ഷമോ 14 ലക്ഷമോ ഉണ്ടാവും. ആ 14 ലക്ഷത്തിൽ 20% മലയാളി പിള്ളേരാണ് നമ്മുടെ സ്റ്റുഡൻസാണ് എംപ്ലോയ്മെന്റ്. ചെന്നൈ പോയാലും ഹൈദരാബാദിൽ പോയാലും നല്ല ടാലന്റിനെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ കമ്പനികൾ ചെയ്യുന്നത് കേരളത്തിൽ നമ്മുടെ കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നു. കേരളത്തിൽ നമ്മുടെ കുട്ടികൾ എന്ന് പറയുമ്പോൾ കൂടുതൽ കിട്ടുന്നത് കേരളത്തിൽ നിന്നുള്ള കുട്ടികളും പുറത്തെ കോളേജുകളിൽ പഠിച്ചിട്ട് വരുന്ന കുട്ടികളാണ്. കാരണം നമ്മുടെ കോളേജിൽ പഠിച്ച കുട്ടികൾ എംപ്ലോയബിൾ ഇല്ലാന്നല്ല നമ്മൾ പറയുന്നത്. ഗവൺമെന്റ് തന്നെ ഒത്തിരി ഫിനിഷിംഗ് സ്കൂളൊക്കെ തുടങ്ങുന്നു, കമ്പനികളിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും എന്തെല്ലാം പോളിസി ഉണ്ടായിട്ടും നമ്മളൊന്നും ഇത് അറിയുന്നില്ല. അപ്പൊ ഈ ഒരു അവസ്ഥ മാറ്റിയിട്ട് നമുക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റുന്ന ആരോഗ്യം, ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ ഫാക്കൽറ്റി ഒന്ന് മുന്നിട്ടിറങ്ങി ഈ കുട്ടികളുമായിട്ട് സംബന്ധിച്ച് കുട്ടികളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് പുറത്തുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഇന്നോവേറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച് ഐഡിയ കണ്ടെത്താൻ പ്രേരിപ്പിച്ച് ആ ഐഡിയയിൽ നിന്ന് ടെക്നോളജി അപ്ലൈ ചെയ്തിട്ട് പുതിയ പുതിയ പ്രോഡക്ട്സ് ഉണ്ടാക്കി അവരെ കൊണ്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യിച്ച് ഇൻസ്റ്റെഡ് ഓഫ് ബീയിങ് എല്ലാവരും പറഞ്ഞു നടക്കുന്ന ഒരു ഉദ്യോഗമാണ് ഇൻസ്റ്റെഡ് ഓഫ് ബീയിങ് ജോബ് സീക്കർ യു ബി എ ജോബ് ക്രിയേറ്റർ എ ജോബ് ഗിവർ എന്ന് പറയുന്നത്. ഇതേപോലെ നമ്മൾ ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് പുറത്തു നിൽക്കുന്നവർക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ വന്നിട്ട് സംസാരിച്ചിട്ട് പോകും, ഞാൻ ചിലപ്പോൾ ഇനിയും വിളിച്ചാൽ അല്ലെങ്കിൽ ചിലപ്പോൾ 5 വർഷം കഴിയുമ്പോഴായിരിക്കും ഈ കോളേജ് വെളിപ്പെടെ വിസിറ്റ് ചെയ്യും. പക്ഷേ എന്നും കാരണം നിങ്ങൾ തന്നെ ഫാക്കൽറ്റി തന്നെ ഈ സ്റ്റുഡൻസിനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ പറ്റുള്ളൂ. ഇപ്പം എല്ലാവരും ചെയ്യുന്നത് സ്റ്റാർട്ടപ്പ് എന്നൊരു ഫാഷനാണ്. പിള്ളേര് എന്റെ അനുഭവത്തിൽ തന്നെ സപ്ലിമെന്ററി ഉള്ള പിള്ളേർ പകുതി കൂടുതൽ, മോർ ദാൻ 50% ഈ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുള്ള പിള്ളേര് സപ്ലിമെന്ററി ഉള്ള പിള്ളേർ. കാരണം അവർക്ക് വേറെ പണിയിട്ടില്ല, ഒരു കമ്പനി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു വൈഡൊക്കെ ഇടാൻ പറ്റില്ല. ഇപ്പൊ കമ്പനികൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം അതൊരു അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നല്ല കുട്ടികളും വലിയ കമ്പനികളിൽ ചെറിയ കമ്പനികളിൽ പോയി
കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള കുട്ടികളെ എംപ്ലോയേഴ്സിനെ മറ്റേ കമ്പനികളിൽ പഠിച്ചു ഇത് കോച്ചിങ് എന്ന് പറയും. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടി എന്ത് വന്നാലും ഈ പിന്നെ ഫെയിലായ കുട്ടികളെ ജോലിക്കെടുക്കും ഇഷ്ടംപോലെ കമ്പനികളുടെ പേരെ ചെയ്യുന്നു. ഈ ഇതിനെ ഇതിങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് അതിനൊരു മറുമരുന്നായിട്ട് ഇപ്പം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പോയിട്ട് കമ്പനികൾ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ കുട്ടികൾ ഇതിനകം കുറച്ചുകൂടെ എംപ്ലോയിഡാണെന്നാണ് അവർ പറയുന്നത്. ബി എസ് സിക്ക് പഠിക്കുന്ന കുട്ടികൾ, ബി എസ് സി ഫിസിക്സ് കെമിസ്ട്രി മാത്രം പഠിക്കുന്ന കുട്ടികൾ ഈ കമ്പനികളിൽ പോയിട്ട് ഇപ്പം എനിക്കറിയാം നേരിട്ടറിയാമെന്നാണ് കൊച്ചി തിരുവനന്തപുരത്തുള്ള ഈ പാർട്ടികളിലെ കമ്പനികൾ അവിടെ പോയിട്ട് എന്നാണ് സയൻസ് ഗ്രാജുവേറ്റ്സിനെ റിക്രൂട്ട് ചെയ്യുന്നത്. അതിനും ഇതൊരു പ്രധാന കാരണമാണ്. രണ്ടാമത് ഇവരെക്കാൾ കുറച്ച് ശമ്പളം കൊടുത്താൽ മതി, വീട്ടുകാരാണ് ശമ്പളം കൂടുതൽ കൊടുക്കണം, ഇവർക്ക് സ്റ്റാർട്ടിങ് 20,000 കൊടുക്കണമെങ്കിൽ മറ്റുള്ള 15,000 കൊടുക്കാം. ഇങ്ങനെ കമ്പനികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഓപ്പർച്യൂണിറ്റി കുറയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ നമുക്ക് ഈ ഉള്ള ഈ ബുദ്ധിമുട്ടിനെ നമുക്ക് വിയാഗ് ട്രാൻസ്ഫോം ചെയ്യുന്നു അൻ ഓപ്പർച്യൂണിറ്റി റിസ്ക്. ഈ പണ്ട് പറയുന്നത് ഒരു കമ്പനി തുടങ്ങാനാണ് ഒരു എന്റർപ്രണറാകാനാണ് ഭയങ്കര റിസ്ക്. ഒരു അത് ഉണ്ടെങ്കിൽ അതല്ല ഇതല്ല പഠിക്കാൻ നമുക്ക് കമ്പനി സ്റ്റാർട്ട് ചെയ്യണം, ഒത്തിരി ലോൺ വേണം, അല്ലെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണം, ഇതൊന്നും ഇവിടെ ഇല്ല, അതൊന്നും നമുക്ക് കമ്പനി തുടങ്ങാൻ പറ്റില്ലാന്ന് പറയുന്നത്. ആക്ച്വലി കമ്പനി തുടങ്ങാൻ പറ്റാത്തത് ഒക്കെ ഒരേ ഒരു റീസൺ അതിന്റെ ആറ്റിറ്റ്യൂഡ് ഇല്ലാത്തതാണ്. ഞാൻ ഒരു 2 വർഷം മുമ്പ് ഞാൻ ഇന്ന് അമർജ്യോതിൽ പറഞ്ഞൊരു കഥയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പേപ്പർ ഒരു അഡ്വർടൈസ്മെന്റ് വന്നത് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വെക്കാനുണ്ടെന്ന്, ഫോർ സെയിൽ ആ എഞ്ചിനീയറിംഗ് കോളേജ് തിരുവനന്തപുരത്ത് ട്രിനിറ്റി എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോളേജ്. അവർ ഇത്ര ഏക്കർ സ്ഥലം, ഇത്ര ബെൽറ്റ് പെരിയ, ഇത്ര ലാബ് കുട്ടികളുടെ സാമാന്യ ബാക്കി മുഴുവൻ അതിൽ ലിസ്റ്റ് ചെയ്യും. ഇത്ര കുട്ടികളെ ഇത്ര സാമാന്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ, കാരണം അതുൾപ്പെടെയാണ് വയ്ക്കുന്നത്. ഇത് ഒരു മാസം മുമ്പ് കഴിഞ്ഞപ്പോൾ മസ്കറ്റിൽ ഒരു ഒരു എംപ്ലോയർ ഒരു വലിയ കമ്പനി നടത്തുന്ന ഒരാൾ മിസ് അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരാൾ മാമരിക്കാരനാണ്. അദ്ദേഹം റിക്രൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് 3000 എംപ്ലോയീസ് 3000 ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇസ് എ വെരി ബിഗ് ഇലക്ട്രിക്കൽ കോൺട്രാക്ട് ഇൻ മസ്കറ്റ് ഒമാൻ. ഇദ്ദേഹം റിക്രൂട്ട് ചെയ്യാനായിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ ഈ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ വന്ന സമയത്താണ് അദ്ദേഹം പേപ്പർ എടുത്ത് കാണുന്നത്. അവിടെ പോയി നെഗോഷിയേറ്റ് ചെയ്ത് അപ്പോൾ ഇത് ഒന്നിന് ഹോട്ടലാക്കാൻ പറ്റിയ റിസോർട്ടെങ്കിലും ആക്കാമെന്നുള്ള കണക്കിലാണ് ഇത് വാങ്ങിക്കാൻ പോയത്. ഈ സ്ഥാപനം മൊത്തത്തിൽ വിലക്കെടുത്തു, വിലക്കെടുത്ത് കഴിഞ്ഞിട്ട് ഇത് പുള്ളിയിൽ തീരുമാനിച്ച് എല്ലാവരെയും പിരിച്ചുകൊണ്ട് കൺവേർട്ട് ചെയ്യാം. അവിടുത്തെ ഫാക്കൾട്ടി മൊത്തത്തിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാര്യം ചെയ്യരുത്, ഞങ്ങളെല്ലാം ജോലി പോകുന്ന കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹം മുന്നോട്ട് വെച്ച ഡിമാൻഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വർഷമുണ്ട് ഇത്ര ശതമാനം. അന്നത്തെ ആ വർഷത്തെ അവിടുത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരൊറ്റ കുട്ടി പോലും മുഴുവൻ പേപ്പർ പാസ്സാക്കില്ല. അത് കോളേജ് തുടങ്ങി 3-ാമത്തെ വർഷം നിൽക്കുന്നു, ഒറ്റ കുട്ടി പോലും ഫുൾ പേപ്പർ പാസ്സാക്കില്ല. അവസാനം ഇവരുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചു മുഴുവൻ ആൾക്കാരെ നിങ്ങൾ പാസ് ഞങ്ങൾ പാസ്സാക്കിയിട്ടുള്ളതാണ് എന്നിട്ട് പുള്ളി കോളേജ് റിസ്റ്റാർട്ട് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഒരു 6 മാസം കഴിഞ്ഞ് ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞ് ഒരു രക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ സ്ട്രാറ്റജിക് ഡയറക്ടർ ഒരു അരുൺ സുരേന്ദ്രൻ, ഡോക്ടർ അരുൺ സുരേന്ദ്രൻ എന്നെ ഇങ്ങനെ കന്നഭാഗ് വന്നിട്ടുണ്ട്, സാർ ഇങ്ങോട്ടൊരു പ്രശ്നമുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാൻ കോളേജിൽ പോയി ഫാക്കൾട്ടിയുടെ ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഈ ഫാക്കൾട്ടിയുടെ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ കൂടുതൽ ആൾക്കാർ ഫാക്കൾട്ടി എന്ന് പറയുന്നത് ജസ്റ്റ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞു വന്ന ആൾക്കാരാണ്. പിന്നെ ഏതാണ്ട് എച്ച് ഒടി ചോദിച്ച് ഒരു 75% ആൾക്കാർ എഞ്ചിനീയറിംഗ് ജസ്റ്റ് വന്നവരാണ്, ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ, ഇവിടെ എന്തൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഫാക്കൾട്ടി പിന്നെ പി എച്ച് ഡി രജിസ്റ്റർ ചെയ്യും. രണ്ട് വർഷത്തിനുള്ളിൽ ഒരു കമ്പനിയിൽ നിന്ന് തുടങ്ങാത്ത ഫാക്കൾട്ടി എല്ലാം തിരിച്ചു സ്വന്തമായിട്ട് ഒരു കമ്പനി കോളേജിനകത്ത് ഒരു IITC അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഈ IITCയിലെ കമ്പനി തുടങ്ങാത്ത ഫാക്കൾട്ടി ഒക്കെ പിരിച്ചു വിടണം. ഈ സ്ട്രാറ്റജിക് ഡയറക്ടർ പറഞ്ഞു ഇത് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ 3 വർഷമായി ഇപ്പോഴാറ് കമ്പനി ഉണ്ടാകും കോളേജിൽ, കോളേജിലെ IITC. ഈ 6 കമ്പനിയെ നടത്തുന്നത് അവിടുത്തെ സാറന്മാരാണ്, ഫാക്കൾട്ടിയാണ്. അതിൽ രണ്ടുപേര് ഒരു കമ്പനി ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടുപേരെ കമ്പനി കോളേജിൽ റിസൈൻ ചെയ്തു. അത് റിസൈൻ ചെയ്തിട്ട് അവർ ഫ്രീ ആയിട്ട് കോളേജിൽ പഠിപ്പിക്കുകയാണ്, കാരണം സ്ഥലം കൊടുത്തിട്ടുണ്ട് കോളേജിൽ നിന്ന്. ഫ്രീ ആയിട്ടാണ് IITC കമ്പനി നടത്താൻ സ്ഥലം കൊടുത്തിരിക്കുന്നത്. ആ ഒഴുകുന്ന കുട്ടികളെ തന്നെയാണ് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന
ഇരിക്കുന്ന കുട്ടികളും ഈ കമ്പനിയും പഠനം കഴിഞ്ഞു പോയി വർക്ക് ചെയ്യുന്നു. ആഫ്റ്റർ 4 o'clock ഈ കുട്ടികൾ ആ കമ്പനിയിൽ പോയിട്ട് അമേരിക്കൻ കമ്പനിക്ക് വേണ്ടി ഒരു പ്രോജക്ട് ചെയ്യുന്നുണ്ട്. അത് ഈവനിങ്ങിലാണ് ആ പ്രോജക്ട്, രാത്രി 10 o'clock വരെ ഉണ്ട്. സൗകര്യമുള്ള കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ തന്നെ ആ കമ്പനി പോയി വർക്ക് ചെയ്യാം. ഇത് ഞാൻ KTV പറഞ്ഞിട്ടുണ്ട്. ഇതൊരു മോഡലായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കാരണം എപ്പോഴും കുട്ടികളെ നമ്മൾ ഈ തരത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഫാക്കൾട്ടി ഉണർന്ന് വർക്ക് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് നടക്കില്ല. അപ്പൊ ഈ തരത്തിലാണ് നമ്മൾ ഈ കോളേജുകളിൽ IDC കൊണ്ടുവന്നാൽ IDC കൊണ്ടു പിള്ളേരെ നിങ്ങൾ കമ്പനി തുടങ്ങി കമ്പനി തുടങ്ങി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിള്ളേർക്ക് ID ഉണ്ടെങ്കിൽ പിള്ളേർക്ക് കമ്പനി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അതുകൊണ്ട് എന്റെ ഐഡിയ എങ്ങനെ വരും എന്നുള്ളത് പറഞ്ഞിട്ട് നിർത്താം. ഹൗ യു കെൻ സെലക്ട് അൻ ഐഡിയ, ഒരു ടെക്നോളജി ഐഡിയ. നമുക്കൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ എവിടുന്ന് ഒരു ഐഡിയ കിട്ടും? From where you can find an idea? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതൊക്കെ പറഞ്ഞതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്ന് 4 തരത്തിലുള്ള എന്റർപ്രണർഷിപ്പ് ഉണ്ട്. ടെക്നോളജി എന്റർപ്രണർഷിപ്പ് ഉണ്ട്, ബിസിനസ് എന്റർപ്രണർഷിപ്പ് ഉണ്ട്, സർവീസ് എന്റർപ്രണർഷിപ്പ് ഉണ്ട്, സോഷ്യൽ എന്റർപ്രണർഷിപ്പ് ഉണ്ട്. ഇതിൽ എനിക്ക് പറഞ്ഞതൊക്കെ ടെക്നോളജിയെ സംബന്ധിക്കുന്ന ടെക്നോളജി എന്റർപ്രണർഷിപ്പ് എന്നാണ് പറഞ്ഞത്. ടെക്നോളജി എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ടെക്നോളജി ഇന്നോവേഷൻ കൈകൊണ്ടെങ്കിൽ ആ ഇന്നോവേഷൻ ഒരു പ്രോഡക്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് അതിൽ അതിനെ ബിസിനസ് ആക്കി കൺവേർട്ട് ചെയ്ത് മാറ്റുന്നതാണ് ടെക്നോളജി എന്റർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. അത് നമുക്ക് ബിസിനസ് എന്റർപ്രണർഷിപ്പ് ആണ്, നമുക്ക് ഒരു ടെക്നോളജി വലിയ ഐഡിയ ഒന്നും ആവശ്യമാണ്. അത് പക്ഷേ ഒരു ബിസിനസ് ഐഡിയയാണ് ആവശ്യം. ബട്ട് വാട്ട് ഇസ് ദ ഐഡിയ? എവിടെ നിന്നാണ് നമുക്കൊരു ഐഡിയ കിട്ടുക? ഒരു ഐഡിയ കണ്ടെത്താൻ പറ്റേ? നമുക്കൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അത് ടെക്നോളജി ആണെങ്കിലും അല്ലെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ നമുക്കൊരു ഐഡിയ വേണം. എങ്ങനെയാണ് ഒരു ബിസിനസ് തുടങ്ങുന്നത്? എന്ത് ബിസിനസ് ആണ് തുടങ്ങുന്നത്? നിങ്ങൾ ഈ കോളേജിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചുറ്റുപാടും കാണുന്ന മുഴുവൻ സാധ്യതകളും ബിസിനസ്സാണ്. എവിടെ നോക്കിയാലും നിങ്ങൾ കാണുന്ന എല്ലാ ആക്ടിവിറ്റീസും ബിസിനസ് ആക്ടിവിറ്റീസാണ്. ഈ ഐഡിയ, ഈ ബിസിനസ് തുടങ്ങാനുള്ള ഐഡിയ, ഈ മോട്ടിവേഷൻ ഒക്കെ അവർക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഇഷ്ടംപോലെ ആൾക്കാർ പുറത്ത് ബിസിനസ് ചെയ്യാനുണ്ട്. എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് തന്നെ ഒരു ബിസിനസ്സാണ്. ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. സ്കൂൾസ് എന്ന് പറയുന്നത് ബിസിനസ്സാണ്. ഇതിൻ്റെ ബിഹൈൻഡ് പുറകുള്ള മാനേജ്മെന്റ് ഓക്കെ, ഇതൊക്കെ ഒരു ബിസിനസ് ആക്ടിവിറ്റി നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇൻഫോസിസ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് ആക്ടിവിറ്റിയാണ്, ഒരു ബിസിനസ് ഹൗസാണ്. ഒറക്കൽ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. നമ്മൾ കേട്ടിട്ടൊക്കെ ഉള്ളതാണ്. ഇവർക്കൊക്കെ എവിടുന്നാണ് ഈ ബിസിനസ് ഐഡിയ കിട്ടുന്നത്? ഒരു ബിസിനസ് ഐഡിയ എന്താണെങ്കിലും ഒരു ഐഡിയ എന്ന് പറയുന്നത് ഇറ്റ് ഇസ് എ സൊല്യൂഷൻ ഫോർ എൻ എക്സിസ്റ്റിംഗ് പ്രോബ്ലം ഇൻ ദ സൊസൈറ്റി. വളരെ സിമ്പിളായി സൊസൈറ്റിയിലുള്ള എന്തെങ്കിലും ഒരു എക്സിസ്റ്റിംഗ് പ്രോബ്ലത്തിന് നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതാണ് നമ്മുടെ ബിസിനസ്. ദാറ്റ് ഇസ് ഐഡിയ. ഞാൻ എക്സാമ്പിൾസ് പറയാം. എറണാകുളത്ത് ഒരു ടോക്കച്ച് എന്ന് പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജ്. ഈ ടോക്കച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ കഴിഞ്ഞ 3 വർഷം പഠിച്ചിരുന്ന കുട്ടികൾ, 4 കുട്ടികൾ അവരെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, സെക്കൻഡ് ഇയർ ബിടെക്കിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കാക്കനാട് ഒരു അപ്പാർട്ട്മെൻ്റാണ് താമസിക്കുന്നത്. അവർക്ക് ഒരു 2 ദിവസം കണ്ടിന്യൂസായിട്ട് ഹർത്താൽ വന്നു. ഈ ഹർത്താലിന് അവർക്ക് ഫുഡ് കിട്ടിയില്ല. 2 ദിവസം തോറും വെള്ളം കുടിച്ച് കഴിയുകയാണ്. ഈ സമയത്ത് നിന്ന് അവരൊരു ഐഡിയ ഉണ്ട്. ഇങ്ങനെ ഹർത്താൽ വന്നാൽ അപ്പാർട്ട്മെന്റുകളൊക്കെ, ഇപ്പം ബാച്ചിലേഴ്സായി താമസിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഫാമിലി ആണ് എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇത് ആഹാരം ഉണ്ടാക്കാൻ അറിയാൻ വരാത്തവർ എങ്ങനെ ആഹാരം ഉണ്ടാക്കുന്നു? ഈ ഹർത്താലിൽ അവരൊരു അതൊരു സോഷ്യൽ പ്രോബ്ലമാണ്. ഈ പ്രോബ്ലത്തിന് അവരൊരു സൊല്യൂഷൻ കണ്ടെത്തി. അവരെ ഇലക്ട്രിക് ഓവൻ എന്ന് പറയുന്ന നമ്മുടെ ഓവനെ, നമ്മുടെ സാധാരണ ഓവനെ സ്മാർട്ട് ഓവനാക്കി കൺവേർട്ട് ചെയ്യും.
രണ്ട് ഇലക്ട്രോണിക്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന രണ്ട് കുട്ടികളും കൂടി നാല് പേരാണ് ചെയ്തത്. ഇലക്ട്രിക് ഓവനിൽ ഒരു സിം കാർഡ് ഇട്ടിട്ട് ആ സിമ്മിൽ മൊബൈലുമായിട്ട് ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൽ 2400 വളരെ ചുരുക്കത്തിൽ പറയാം 2400 കറി മെനുസ് അവർ ലോഡ് ചെയ്തിട്ട് നമുക്ക് ഏത് കറി വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചോറാണെങ്കിലും കറി ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഈ മൊബൈലിൽ കൊടുത്ത് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ മൊബൈലിൽ അടിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ റിപ്ലൈ വരും എങ്ങനെയാണ് സാധനം പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ സാമ്പാർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ടാക്സി ഇല്ലെങ്കിൽ ഊബർ ടാക്സി വലിയ ഹിറ്റായ ഒരു സാധനമാണ്. ഓയോ എന്ന് പറഞ്ഞിട്ട് ഹോംസ് ഓയോ ഹോംസ് അറിയാം ഓല അറിയാമല്ലോ കേട്ടിട്ടുണ്ടോ ഊബർ എന്ന് കേട്ടിട്ടുണ്ടോ ഉണ്ട് ഓല എന്ന് കേട്ടിട്ടുണ്ടല്ലോ ഓയോ കേട്ടിട്ടുണ്ടല്ലോ. ഇതൊക്കെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ആണ് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസ് ആണ് പ്ലാറ്റ്ഫോം ഒരു പോർട്ടൽ ഉണ്ടാക്കിയ സാധനം മാത്രമേ ഉള്ളൂ. ഇതേപോലെ വലിയ സാധനം ക്രിയേറ്റ് ചെയ്ത് സാമ്പാർ അടിച്ചു കൊടുത്താൽ നമ്മൾ മൊബൈലിൽ കൊടുത്താൽ മതി ആ ആപ്പിൽ സാമ്പാർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ ആപ്പ് നമ്മളോട് തിരിച്ചു ചോദിക്കും വാട്ട് ടൈപ്പ് ഓഫ് സാമ്പാർ യു വാണ്ട്. ഈ സെൻട്രൽ കേരള സാമ്പാർ സൗത്ത് കേരള സാമ്പാറോ നോർത്ത് കേരള സാമ്പാർ നമ്മൾ സെലക്ട് ചെയ്യണം. ദേർ ഇസ് എ ഡിഫറൻസ്. ഇതിനകത്ത് നമ്മൾ ഇടുന്ന സാധനങ്ങൾക്ക് ഒരു ഡിഫറൻസ് ഉണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പൊടിയായിരിക്കും, ചിലപ്പോൾ കായമായിരിക്കും, അങ്ങനെ എന്തെങ്കിലും സാധനമായിരിക്കും, അത് ഇടുന്നതിന് ഒരു ഡിഫറൻസ് ഉണ്ട്. ഇതനുസരിച്ച് നമ്മൾ പറയുന്ന വേണ്ട സെൻട്രൽ കേരള സാമ്പാർ കോട്ടയം സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ വീടുന്നതിനോട് ഫോർ ഹൗ മെനി പീപ്പിൾ നമ്മുടെ സെറ്റ് ഓഫ് പീപ്പിൾ അത് കൃത്യമായിട്ട് വീടുന്നതിൽ എന്ത് ചെയ്യണമെന്നുള്ളത് വളരെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ഇത് എന്ത് സാധനമൊക്കെയാണ് വേണ്ടത്, എത്ര ക്വാണ്ടിറ്റി വേണം, വളരെ കറക്റ്റായിരിക്കും, എത്ര വെള്ളം എടുക്കണം, എങ്ങനെ ഇത് ചെയ്യാമെന്നുള്ളത് കൃത്യമായിട്ട് തരും. വോയിസ് മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഓവനിൽ എടുത്ത് അവരെ കറച്ച് വെച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ് കൃത്യമായിട്ട് പിന്നെ നമുക്ക് മൊബൈലിൽ മെസ്സേജ് വരും ഇയർ സാമ്പാർ സെറ്റ് ചൂസ്. ഈ ആപ്പ് ഇവരൊരു പ്രോബ്ലത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചതാണ്. ഈ സാധനം അവർ ഇത് മാനുഫാക്ചർ ചെയ്യാൻ പോയില്ല, ഇവരിത് ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്ത് പിന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ വിൽക്കാൻ വേണ്ടി ഗോത്രത്തിൻ്റെ സാധനം അവർ ട്രാൻസ്ഫർ ചെയ്തു. കഴിഞ്ഞ വർഷം ട്രാൻസ്ഫർ ചെയ്തത് ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രം ഈ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്തത് 120 കോടി രൂപയാണ്. ഇപ്പോഴേ ഈ സെയിം പ്രോഡക്റ്റ് അവർ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഐ എഫ് ബി ആയിട്ട് ജർമ്മനിയും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ടഡ് ഫ്രം 500 crores. വളരെ നിസ്സാരമായ ഒരു സാധനം ആലോചിച്ചാൽ വളരെ നിസ്സാരമാണ്. ഇത് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ അതുകൂടെ കിട്ടുകയാണെങ്കിൽ ഈ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷന് 4 കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത് 620 കോടിയാണ്. ഇതാണ് ഐഡിയ. തിരുവനന്തപുരത്ത് പാപ്പാടെ എസ് സി ടി കോളേജ് ഉണ്ട്, ശ്രീ ചിത്രനാഥ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. ഇതേപോലെ കഴിഞ്ഞ നമ്പറത്തെ വർഷം മൈക്രോസോഫ്റ്റ് കേരളത്തിൽ വന്നിട്ട് 2 കുട്ടികളെയാണ് മൈക്രോസോഫ്റ്റ് സെലക്ട് ചെയ്തത്. സി ടി വെച്ചിട്ടായിരുന്നു തിരുവനന്തപുരത്ത് സി ടി വെച്ചിട്ടായിരുന്നു അതിൻ്റെ അവിടെ സെലക്ഷൻ പ്രൊസീജിയർ നടന്നത്. സി ടി പഠിക്കുന്ന ഒരു കുട്ടിയെ എസ് സി ടി പഠിക്കുന്ന ഒരു കുട്ടിയോടെ അവർ സെലക്ട് ചെയ്തു. 75 lakhs തരാൻ അവർ സി ടി സി ഓഫർ ചെയ്തു. എസ് സി ടി പഠിക്കുന്ന കുട്ടി അതെടുത്തില്ല. സി ടി പഠിക്കുന്നയാൾ ജോയിൻ ചെയ്താൽ പോയി അയാൾ അമേരിക്കയിലാണ്. ഈ എസ് സി ടി പഠിച്ചിരുന്ന ആൾ ആ ഓഫർ ഡിക്ലൈൻ ചെയ്തിട്ട് അയാൾ ബാക്കി 3 പേരുടെ കൂട്ടത്തിൽ തിരുവനന്തപുരം സിറ്റിയിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. വളരെ നിസ്സാരമാണ് സംഭവം. ബിസിനസ് ഇന്ത്യൻ ബിസിനസ് ബിടെക്കിന് ഏതാണ്ട് 82-83% മാർക്ക് മേടിച്ച് മൈക്രോസോഫ്റ്റിൽ ജോലി കിട്ടിയ പയ്യൻ. അയാൾ ആ ജോലി 75 lakhs ഒരു വർഷത്തെ സാധനം. അത് വേണ്ടാന്ന് വെച്ചത് വന്ന് തുടങ്ങിയ ബിസിനസ്സാണ്. ദാറ്റ് ഈസ് ദ റീസൺ ഫോർ സ്റ്റാർട്ടിംഗ് ദാറ്റ് ബിസിനസ്. ആ സമയത്താണ് ഈ കോർപ്പറേഷനിലെ ഫുഡ് ഇൻസ്പെക്ടേഴ്സ് ഈ കടകളിലെ ഹോട്ടൽസിലെ എല്ലാം അടുക്കള മോശമാണെന്നും ഈ ഭക്ഷണം പാകം ചെയ്യുന്ന രീതി ഭയങ്കര പ്രശ്നമാണെന്നും പറഞ്ഞ് ഇവർ ഇൻസ്പെക്ഷൻ വന്നിട്ട് കുറേ ഹോട്ടലുകളും കുറേ കിച്ചണെല്ലാം പൂട്ടിച്ചു. സോ ദിസ് ബോയ് ഫ്രോം ദാറ്റ് ഇസ് ഓപ്പർച്യൂണിറ്റി. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്തു കൂടാ? അതിൽ കുറേ മെഷീൻസ് ഇമ്പോർട്ട് ചെയ്തിട്ട് 1000 square feet 21 സിറ്റിക്ക് നടുവിൽ ഒരു ഇതൊക്കെ 4 പേരാണ്, 4 പേരുടെ ടീമാണ്. 2 employees എടുത്തിട്ട് തിരിച്ചു തുടങ്ങി. ഇന്ന് തിരുവനന്തപുരം മാത്രമേ അറിയൂ, വേറെ ഇടങ്ങളിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൂടാ. 3
താജ് ഹോട്ടൽസ് ഉൾപ്പെടെ, ഗവൺമെന്റ് ഹോട്ടൽസ് ഉൾപ്പെടെ, നമ്മുടെ മസ്കറ്റ് ഹോട്ടലുകൾ ഉൾപ്പെടെ ഉള്ള ഹോട്ടലുകളിലെ കംപ്ലീറ്റ് ഇഡലി സപ്ലൈ ചെയ്യുന്നവരാണ്. രണ്ട് തരത്തിലുള്ള ഇഡലിയാണ്, 100 ഗ്രാം ഇഡലി, 85 ഗ്രാം ഇഡലി. 3:30 മുതൽ 6 മണി വരെ ഉള്ള ജോലി. അപ്പോൾ തന്നെ കംപ്ലീറ്റ് സാധനം ഉണ്ടാക്കി അവർ കംപ്ലീറ്റ് ഹോട്ടൽസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കും. ഇപ്പോഴ അവരുടെ ആനുവൽ ടേൺ ഓവർ ഏതാണ്ട് 75 ലക്ഷം കഴിഞ്ഞു. സംതിങ് 3 ലാക്സ് എന്തോ ആനുവൽ ടേൺ ഓവർ. 1.5 വർഷം ആയുള്ള കമ്പനി. ദിസ് ഈസ് ദ ബിസിനസ് ഓപ്പർച്യൂണിറ്റി. എവിടെയെങ്കിലും ഒരു സോഷ്യൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അപ്പൊ നമ്മൾ അതിനെ മനസ്സിലാക്കിയത് എന്താണ് ഒരു സൊല്യൂഷൻ, അങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുകയും വളരെ ഈസിയായിട്ട് പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, യു ആർ ദ മോസ്റ്റ് ടാലന്റഡ് യങ്സ്റ്റേഴ്സ് ഇൻ ദ വേൾഡ്. വൈ ഡോണ്ട് യു തിങ്ക് ലൈക്ക് ദാറ്റ്? സൊസൈറ്റിക്ക് എന്താണ് ആവശ്യം? ഇതിന് വെറുതെ ഇന്നോവേഷൻ എന്ത് ചെയ്യാം? ഇപ്പം തിരമാലയിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാതെന്ന് പറയുന്ന ഒരു ഇന്നോവേഷനാണ്. പിന്നെ ലൈറ്റിംഗ് ഇന്ന് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്ന ഒരു ഇന്നോവേഷൻ ഉണ്ട്. പലരും ഇന്നോവേറ്റ് ചെയ്യാറുള്ളതാണ്, പലരും നമ്മളെ സമീപിക്കുന്നതാണ്. ഈ ഇന്നോവേഷൻ നമുക്കൊരു ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാൻ സൊസൈറ്റി അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇതൊരു പ്രോഡക്റ്റ് ആക്കി വന്നു കഴിഞ്ഞാൽ സൊസൈറ്റി അത് കൂടുതൽ വാങ്ങിക്കുകയും ചെയ്ത് ഒരു നല്ലൊരു പ്രോഫിറ്റബിൾ ബിസിനസ്സായിട്ട്, ഒരു വയബിൾ ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഐഡിയാസ് മാത്രമേ നമുക്ക് ബിസിനസ് ആക്കാൻ പറ്റുള്ളൂ. മറ്റൊന്നൊക്കെ വെറുതെ ഇങ്ങനെ നമുക്ക് നമ്മൾ ഇന്നോവേഷൻ നടത്തുന്നത് പറഞ്ഞു പോകാൻ മാത്രമേ പറ്റുള്ളൂ. സൊസൈറ്റിക്ക് വേണ്ട സാധനങ്ങൾ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ അത് പറഞ്ഞിട്ടാണ് വരുന്നത്. നിങ്ങൾ കേട്ടിട്ട് കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും തേങ്ങ പൊതിക്കുന്ന പാല് കണ്ടിട്ടുണ്ടല്ലോ. ഈ തേങ്ങ പൊതിക്കുന്ന പാല് നമ്മൾ നിസ്സാരമായിട്ട് ലെവൽ പിടിച്ച് പൊക്കിക്കഴിയുമ്പോൾ തേങ്ങ 3 പ്രാവശ്യം കുത്തി എടുത്തു കഴിഞ്ഞാൽ തേങ്ങ പൊടിഞ്ഞു കിട്ടും. കണ്ടില്ലേ ഈ സാധനം ആരെ കണ്ടുപിടിച്ചതാണ്? ഇത് കണ്ടുപിടിച്ചാണ് 2015 ഇവിടെ പേറ്റന്റിന്റെ കാലാവധി തീർന്നു. 20 വർഷമാണ് പേറ്റന്റിന്റെ കാലാവധി, അത് കഴിഞ്ഞ വർഷം തീർന്നു. ഇത് മണ്ണൂത്തി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ ഒരു അഗ്രികൾച്ചർ സയൻറ്റിസ്റ്റ് ഡോക്ടർ ജിപ്പു ജഗർ, അദ്ദേഹം 20 വർഷം മുമ്പ് കണ്ടുപിടിച്ച ഒരു സാധനമാണ്, പേറ്റന്റ് എടുത്ത ഒരു സാധനമാണ് ഈ സാധനം. ഇന്നിപ്പോൾ അദ്ദേഹം കാഞ്ഞിരപ്പള്ളി അമ്പലത്തിലെ മെക്കാനിക്കലിൻ്റെ HOD. ഇന്നിപ്പോൾ കണ്ടതാണ് ഞാൻ എല്ലാം. എവിടെ പോയി കഴിഞ്ഞാലും ഞാനത് പറയാൻ വലിയൊരു കാര്യം പറയാറുള്ളതാണ്. അദ്ദേഹത്തിന് വലിയ പ്രയോജനം കിട്ടിയില്ല. ഇതുകൊണ്ട് പിന്നെ പേറ്റന്റ് കയ്യിൽ നിന്ന് അദ്ദേഹം റൈറ്റ്വേ ഗവൺമെൻറ് ഒരു സ്ഥാപനത്തിനെ പാലക്കാട് കൊണ്ട് ചെയ്ത് മാസമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് വിൽക്കാൻ ഏൽപ്പിച്ചു. ആദ്യത്തെ വർഷം അത് 15,000 വിറ്റു, രണ്ടാമത്തെ വർഷം അത് 5,000 ആയി, 3-ാമത്തെ വർഷം 2,000 ആയി. പുള്ളിയെ പരിപാടി നിർത്തി. പക്ഷെ എന്തായാലും ഇപ്പം നാട്ടുകാർക്ക് മുഴുവൻ അദ്ദേഹം പറയുന്നു, അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്ന് വരെ എനിക്ക് സാധനത്തിന് ഓഫറുണ്ട്. നിങ്ങൾ ആലോചിച്ചത് എത്ര നിസ്സാരമായിട്ടുള്ളൊരു സാധനമാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മുടെ ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു സാധനം. അന്ന് അത് ഭയങ്കര ഒരു റിവല്യൂഷനായിരുന്നു. തേങ്ങ കൊതിക്കാൻ എന്തൊരു പാടായിരുന്നു, എങ്ങനെയാണ് തേങ്ങ കൊതിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. ഇതാണ് നിസ്സാരമായ ടെക്നോളജികൾ നമ്മൾ ഇന്നലെ ചെയ്യുന്ന സംഗതികൾ. നമുക്ക് വീട്ടിൽ നോക്കിയാൽ കാണാം ഓരോ പ്രശ്നങ്ങളിലാണ്. വീട്ടിൽ നിങ്ങൾ ആഹാരം പാകം, ഞാൻ നേരത്തെ ഒരു കഥ പറഞ്ഞതുപോലെ തേങ്ങ ചെലവുന്ന എങ്ങനെയാണ് വീട്ടിൽ? ഒരു സാധനത്തിൽ കയറി ഇരുന്നത് ഒരു വലിയ അധ്വാനമാണ്. അരമണക്ക് അധ്വാനം ഒരു തേങ്ങ പൊട്ടിച്ചെടുത്തത് ചെലവിയെടുക്കണം അല്ലേ? ഈ സാധനത്തിനെ നമുക്കൊന്ന് നോക്കിയാലോ, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളും നടക്കിലേക്കാണ്. അവിടെ നിന്ന് ഓരോ സാധനങ്ങളും, ഓരോ പാത്രങ്ങളും, ഓരോ വെസൽസും, ഓരോ സാധനങ്ങളും ഇതുപോലെ ഓരോരുത്തർ ഇന്നോവേറ്റ് ചെയ്ത സാധനങ്ങളാണ്. ഇങ്ങനെ ചിന്തിച്ചാൽ, ഇങ്ങനെ ചിന്തിച്ചത് ഓരോരുത്തർ ചിന്തിച്ചത് പറഞ്ഞ സാധനങ്ങളെല്ലാം ഒന്ന് ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ 100 സാധനങ്ങൾ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ആ സാധനങ്ങൾ നമുക്ക് മാർക്കറ്റ് ഉണ്ടാകും, അത് നമുക്ക് നല്ല കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നല്ല എന്റർപ്രൈസ് ആകാൻ പറ്റും. ഇൻസ്റ്റെഡ് ഓഫ് സീക്കിംഗ് എ ജോബ്, ഞാൻ നേരത്തെ പറഞ്ഞ ജോലി തെറ്റി നടക്കുന്നതിന് പകരം യു ക്യാൻ സ്റ്റാർട്ട് യുവർ ഓൺ കമ്പനി, യു ക്യാൻ ബിക്കം യുവർ ഓൺ മാസ്റ്റർ, യു ക്യാൻ ഗെറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 500-600 കോടി രൂപ ഉണ്ടാക്കാൻ എനിക്ക് യാതൊരു പ്രയാസമില്ല. വളരെ ഈസിയായിട്ട് ഇന്നോവേഷൻ നടത്തിയാൽ മാത്രമല്ല, സമയം കുറഞ്ഞു പോയതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. എനിക്ക് ശേഷം സംസാരിക്കേണ്ട ആൾക്കാർ വന്നു കഴിഞ്ഞു. ഇവിടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ പി എസ് കുര്യൻ, സ്റ്റാർട്ടപ്പ് മിഷന്റെ CEO ജയശങ്കർ പ്രസാദ് ഒക്കെ വന്നിട്ടുണ്ട്. എനിക്കിപ്പം
സാധാരണ ആക്ച്വലി ക്വസ്റ്റൻ ആൻസർ ഒന്നും വേണ്ടതാണ്. അപ്പൊ ഞാനിവിടെ കുറച്ചുകൂടെ ആരെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ പറ്റി ചോദിക്കാം. ഞാൻ എന്തായാലും നിർത്തുകയാണ്. എന്തായാലും എന്നെ വിളിച്ച് രഞ്ജിനിയുണ്ട്, ടെക്നോ ലോജിയിലും നമ്മുടെ കിഡ്സിന്റെ മാനേജ്മെന്റിനും ഞാൻ നന്ദി പറയുന്നു. താങ്ക് യു വെരി മച്ച്. Apart from being an entertaining session, it was very much influential either. On behalf of our college, I would like to invite the Vice Principal of our college, Professor Anthony Matthews, sir, to hand over the memento to Dr. Chandrasekharan Nair, sir. Thank you, sir. On behalf of our college, I would like to welcome James Joseph, the founder and brand ambassador of Jackfruit 365. ഈ വലിയ മുന്നോട്ട് പോക്ക് ഇനി നമ്മൾ എങ്ങനെ നിലനിർത്താൻ കഴിയും
പരിപാടികൾ, ഒരുപാട് പരിപാടികൾ, വലിയ കെട്ടാങ്ങൾ നടത്തുന്ന ജയശങ്കർ പ്രസാദ് നേതൃത്വത്തിൽ ആ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. ഇതിനെല്ലാം നമുക്ക് ആശ്രയിക്കാവുന്ന കേരളത്തിൽ ഒരു സംരംഭകനെ ഏത് വിഷയവുമായി കടന്നു ചെന്ന് കാണുവാൻ കഴിയുന്ന രീതിയിൽ, അവരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം നേടുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വ്യവസായ സെക്രട്ടറി നമുക്ക് ഉണ്ടായി എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ മാറ്റം ഉണ്ടായെങ്കിൽ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് അവകാശപ്പെടാവുന്ന ആളുകളാണ് നമ്മുടെ ഒപ്പം ഈ വേദിയിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ആണ് ഇതോടൊപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾ എന്നുള്ള നിലയ്ക്ക്, നിങ്ങളുടെ മനസ്സിലും സംരംഭകർ എന്നുള്ള നിലയ്ക്ക് വന്നിരിക്കുന്ന ആളുകളുടെ മനസ്സിലും നിങ്ങളുടെ ആശങ്കകൾ, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ പരിതാപങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ, നിങ്ങൾ നേടിയവ ഒക്കെ പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു വേദിയായി ഇതിനെ മാറ്റണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വളരെ തിരക്കിനിടയിലും അദ്ദേഹം തിരക്കി, നമ്മളെല്ലാ മീറ്റിംഗുകളിലും ഇങ്ങനെ പറയാറുണ്ടെങ്കിലും ഞാൻ പലപ്പോഴും സെക്രട്ടറി ചെയ്യുമ്പോൾ പോലും സാറിനെ ഒന്ന് ഫ്രീ ആയിട്ട് കണ്ടുകിട്ടാൻ ഒരു സമയം കിട്ടാറില്ല. അത്രയ്ക്ക് തിരക്കിനിടയ്ക്ക് നിരവധി നിരവധി പ്രസ്ഥാനങ്ങളുടെ അവരക്കാരനായിരുന്നുകൊണ്ട് തീരുമാനങ്ങൾ വളരെ ചടുലമായി തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുകയും പലപ്പോഴും ഞാൻ സാർ ഓരോന്നോട് നടന്നുപോയി തീരുമാനങ്ങൾ എടുക്കുന്നവരൊക്കെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു വളരെ വേഗതയിൽ കാര്യങ്ങൾ തീർപ്പാക്കുന്ന ആദരണീയനായിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വ്യവസായത്തിന് പുതിയ ദിശാബോധം നൽകിയ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള പ്രിൻസിപ്പൽ ഐടി സെക്രട്ടറി ശ്രീ കുര്യൻ സാറിനെ ഞാൻ നിങ്ങളുടെ ഓരോരുത്തർക്കും വേണ്ടി ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. ജയശങ്കർ പ്രസാദ് സാർ നിങ്ങൾക്കൊരു പുതുമയുള്ള ആളല്ല, കേരളത്തിലെ യുവതലമുറ മുഴുവൻ നെഞ്ചേൽപ്പിക്കാവുന്ന വ്യക്തിത്വമാണ് ജയശങ്കർ പ്രസാദ് സാറിൻ്റെ. സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ ആയിരുന്നുകൊണ്ട് എനിക്കറിയാം, അത് ഞാനൊരു 37-ൽ അധികം കമ്പനികൾ ടെക്നോളജി വർക്ക് ചെയ്യുന്നു, ഒരു 80-ൽ അധികം കമ്പനികൾ അഗ്രി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തെ അവരോട് സഹകരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ സംസാരിച്ചതിൽ ഒരു 90% ആളുകളും ജയശങ്കർ പ്രസാദ് സാറിനെ നേരിട്ട് കണ്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. അത്രയും റീച്ചബിൾ ആയിട്ടുള്ള ഒരു സംസ്ഥാനത്തെ ഒരു പ്രസ്ഥാനത്തിന്റെ അവരക്കാരനുള്ള നിലയ്ക്ക് അത്രയും റീച്ചബിൾ ആയി നിൽക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നിരവധി തിരക്കുകൾക്കിടയിൽ ഇരുത്തില്ലെങ്കിലും അദ്ദേഹത്തെ നമുക്ക് ഇവിടെ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് എത്തിക്കാൻ കഴിഞ്ഞു. നിങ്ങളുമായിട്ട് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനും അദ്ദേഹവുമായിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഒരു വേദിയാണിത്. ഹൃദയപൂർവ്വം ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. കേരളത്തിന്റെ വിവരസാങ്കേതിക വിദ്യാ വ്യവസായത്തിലെ മുൻനിരക്കാരനായി നടന്നു നീങ്ങി ആദ്യം ഒരു എംപ്ലോയർ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു ജീവനക്കാരൻ എന്നുള്ള നിലയിൽ നിന്നും മൈക്രോസോഫ്റ്റിന്റെ അടക്കം ഉന്നതങ്ങളിൽ എത്തിച്ചേർന്ന് അവിടെ നിന്നും സ്വന്തം സംരംഭത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ നാട്ടിലെ എനിക്ക് തോന്നുന്നു നമ്മുടെ കെവിയെല്ലാം പലപ്പോഴും നമ്മുടെ ജാക്ക്ഫ്രൂട്ടിന്റെ മൂല്യവർദ്ധനവിലും അതിന്റെ വിപണനത്തിലും വലിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിരുന്നതാണ്. എങ്കിൽ പോലും അതിനൊരു ബ്രാൻഡ് ഉണ്ടാക്കിയതും ഞങ്ങളുടെ ഇൻക്യുബേഷൻ സെന്ററിൽ പോയി 15-ൽ അധികം പേര് ചക്ക പ്രോസസ് ചെയ്യണം എന്ന് പറഞ്ഞ് ചക്ക പ്രോസസ് ചെയ്യുന്നുണ്ട്, ഡ്രയർ വിളിച്ച് വാങ്ങി നമ്മുടെ ജാക്ക്ഫ്രൂട്ട് പ്രോസസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിലേക്ക് കേരളത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ സെഷൻ നിങ്ങൾക്ക് ഇതിന് മുൻപ് പ്ലാൻ ചെയ്തിരുന്നാണ് അദ്ദേഹം ലേറ്റ് ആയി പോയിപ്പിക്കലും അദ്ദേഹം ഇതിൽ ജോയിൻ ചെയ്യുകയാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിരിക്കും. ശ്രീ ജെയിൻ ജോസഫ് സാറിനെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പ്രാന്തവുമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാം പ്രിയകരനായിട്ടുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട എം ഡി ജോജി സാർ, അദ്ദേഹം ഞങ്ങളിവിടെ വന്ന ഈ ഒരു സംരംഭകത്വ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ വളരെ ഒരു പോസിറ്റീവ് ചിന്താഗതിയോടെ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത ഒരു വ്യക്തിത്വമായി നിലകൊള്ളുന്നു അദ്ദേഹവും വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഹൃദയമായി സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രശേഖരൻ സാർ, അതുപോലെ തന്നെ സജീവ് അടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്, ഇവരെല്ലാവരെയും ഇതിൽ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും അതുപോലെ തന്നെ സംരംഭകരായിട്ടുള്ള വയനാട്ടിൽ നിന്ന് പോലും ഇവിടെ സംരംഭവുമായി എത്തിയ ആളുകളെ അടക്കം മുഴുവൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. നന്ദി, നമസ്കാരം. നമ്മളിത് ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിട്ട് വെക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സാറോട് ആദ്യം ഒരു 2 തവണ സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് പള്ളി ജെയിംസിന്റെ ജെയിംസിന്റെ സ്റ്റോറി എന്ന് പറയാനായിട്ട്, അത് കഴിഞ്ഞ് അദ്ദേഹം ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് ചോദിക്കാം. അതല്ല കേസുകളെ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിനൊക്കെ ഞാൻ നമുക്ക് പുതിയ സാറ് വെച്ച് തുടങ്ങാം. സാറിന്റെ വ്യൂ പോയിന്റ്സ് ഒന്ന് ഷെയർ ചെയ്യാൻ സാറിന്.
സുഹൃത്തുക്കളെ, എനിക്ക് പ്രത്യേകിച്ച് ഇത് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ പോയിന്റായിട്ട് പറയാൻ പറ്റില്ല. ഒറ്റ പോയിന്റ് ഉണ്ട്, ആ പോയിന്റ് ഉണ്ട്. അവിടെ ആ പോയിന്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് പച്ച മലയാളത്തിൽ മലയാളികളോ കാര്യമില്ലോ, ഇംഗ്ലീഷ് പറഞ്ഞാലില്ല. ആ പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എന്റർപ്രൈസസ് കൂടുതലായി വരണം. കേരളത്തിലുള്ള ചെറുപ്പക്കാര് ഈ 21-ാം നൂറ്റാണ്ടിൽ ജോലിക്ക് പോയി മാത്രം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളരില്ല, സസ്റ്റൈനബിൾ ആയിട്ട് കേരള എത്രമൊന്നും മുന്നോട്ട് പോവില്ല, ഇവിടെ സംരംഭങ്ങൾ അഥവാ എന്റർപ്രൈസസ് ഇവിടെ ഉണ്ടാവും, അത് മാത്രമാണ് എന്ന് പറയുന്നത്. അത് മാത്രമുണ്ട്. അത് എന്തിന് എന്ന് വിശദീകരിക്കപ്പെട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെ പറയുന്ന ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേരളം എന്ന് പറയുന്നത് ചെറിയ സംസ്ഥാനമാണെങ്കിൽ ഇവിടെ 3.34 crores 315 lakhs ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ 350,000 250,000 ജനങ്ങൾ ഈ ചെറിയ താമസിക്കുന്നു. അതിനകത്ത് ഇപ്പോൾ ഒരു 40% ആളുകൾ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ആശ്രയിച്ചല്ല അവരുടെ ചെയ്യുന്നത്. അവരുടെ ജീവിതം ഗൾഫിലും അമേരിക്കയിലും ലിബിയയിലും സിറിയയിലും ഇറാഖിലും ഒക്കെ ആയിട്ടാണ് പറയുന്നത്. അത് നമ്മൾ കഴിഞ്ഞ 40-50 വർഷമാക്കി ഇവിടെ സംരംഭം തുടങ്ങുകയോ ഇവിടെ തൊഴിൽ സൃഷ്ടിക്കുകയോ ഇവിടെ സമ്പദ് ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റികളും ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ ആളുകളെ പ്രത്യേക വിട്ടു കഴിഞ്ഞു. ഇത് സസ്റ്റൈനബിൾ അല്ല. അവിടെ എവിടെയെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ, അവിടെ എവിടെയെങ്കിലും ഒരു കുമ്പളം പൊട്ടിയാൽ, ഇവിടെ ആഗ്ര ഇറാൻ പിന്നെ കുവൈറ്റ് വാറ് വന്നപ്പോഴത്തേക്കും കേരളത്തിന് ഉള്ള പ്രശ്നം, കുവൈറ്റ് വാറ് വരുന്നതല്ല കേരളക്കാരത്തെ വിട്ട് വേറെ പല രാജ്യങ്ങളിലും അവർക്ക് ഉണ്ടായത്. കുവൈറ്റ് വാറ് വന്നാൽ അവർക്കൊരു പ്രശ്നമുണ്ട്, കുവൈറ്റുകാരും പിന്നെ ഇറാഖുമായിട്ടാണ് വാറ്. അത് കേരളത്തിലിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു. ഒരു സസ്റ്റൈനബിൾ എക്കോണമി നമുക്ക് ഉണ്ടാവണം. ഇത് ഒരു സംസ്കൃതിയാണ്. ഈ കേരളം എന്ന് പറയുന്നത് ചോട്ടായ്മ ഒരു സംഗതിയല്ല. ഇത് 10-325 ജനങ്ങൾ, 325 lakhs എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഒരു 10-20 രാജ്യങ്ങളുടെ പോപ്പുലേഷൻ ലാഭം കൂടുതൽ. അപ്പോൾ ലോകത്തിലെ ഒരു 40 രാജ്യത്തിൻ്റെ പോപ്പുലേഷൻ ഉള്ള ഒരു ചെറിയ സംഭവമാണ്. അവിടെ ഒരു ഭാഷയുണ്ട്, അവിടെ ഒരു സംസ്കാരമുണ്ട്, ഒരു കൂട്ടം ആളുകൾ വർഷങ്ങളായിട്ട് ജീവിച്ചു വരുന്ന ഒരു സംസ്കൃതി കൾച്ചറാണ്. അതിനുള്ളിൽ നിന്നുകൊണ്ട് ആധുനിക കാലത്തെ രീതിയിൽ ജീവിക്കാനുള്ള അവകാശം കേരളത്തിൽ പിറന്നു വരുന്ന ഓരോ സിറ്റിസൺ ഉണ്ടായിരുന്ന വിശ്വാസക്കാരാണ്. ഞാനിപ്പോൾ പറഞ്ഞത് പോയി കലങ്ങേറ്റിട്ട് കേരളത്തിൽ കുട്ടിയെടുത്ത് വന്നവരാണ്. ഞാൻ കേരളത്തിൽ പുറത്ത് പഠിക്കാൻ പോയി കേരളത്തിൽ ജോലി ചെയ്ത് തിരിച്ചു വന്നതാണ്. അപ്പം എനിക്ക് മനസ്സിലായി മറ്റു പല രാജ്യങ്ങളും ജീവിക്കാൻ കഴിയുമെന്നല്ല ഞാൻ പറഞ്ഞത്. ബട്ട് ഫണ്ടമെന്റൽ റൈറ്റ് ഓഫ് എ സിറ്റിസൺ ബോൺ ഇൻ എ കമ്മ്യൂണിറ്റി ഈസ് ടു ഡെവലപ്പ് ലീവ് വർക്ക് ആൻഡ് ഡൈ. ഈസ് ഈസ് ഫണ്ടമെന്റൽ റൈറ്റ്. Probably Kerala is one society who has never given an opportunity for last 50 years for our citizens. ഈ ഗ്ലോബലൈസ്ഡ് എക്കോണമി കുറെ പേര് കൊടുത്തു പോകണം. അതിനകത്ത് കുറച്ച് പേര് അങ്ങോട്ട് പോകണം. ഇത് ഗ്ലോബലൈസ്ഡ് ആണ്. പക്ഷേ ഇതേ രീതിയിലുള്ള ഒരു ഡിപെൻഡൻസി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ദാറ്റ്സ് നോട്ട് ഗുഡ് ഫോർ അവർ സെൽഫ്. ദാറ്റ്സ് നോട്ട്. ഇപ്പം എല്ലാവരും പോയി കഴിഞ്ഞാൽ അവസാനം ഈ ലാംഗ്വേജ് പോലും കാണുന്നത്. ഐ യൂസ് ടു ടെൽ നമ്മുടെ പനർബല കേരളം പറയും, you are the first one who have to raise this point. I mean, there are other people. ലോകത്തിലില്ലാത്ത ബിസിനസ് ചെയ്യുന്നൊരാളാണ്. ഒരു ജനിപ്പിക്കുന്നതല്ല, അതാണ്
അവരുടെ ഉള്ളിൽ ഉണ്ടായി വന്ന ഒരു കൾച്ചർ അവിടെ മാർവാടികളെ ഒരു ആ ബിസിനസ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരുടെ കമ്മ്യൂണിറ്റി അവരെ സഹായിച്ചിട്ട് അവർ തിരിച്ചു കൊടുക്കുക. മാർവാടിക്ക് പ്ലെയിൻ വാങ്ങിക്കാൻ കാശ് കൊടുത്തേ അവൻ കാറ് വാങ്ങി, കാർ വാങ്ങിക്കാനായിട്ട് കാശ് കൊടുത്തേ അവരൊരു ടൂ വീലർ വാങ്ങി, ടൂ വീലർ വാങ്ങിയ കാശ് കൊടുക്കുമ്പോൾ സൈക്കിൾ വാങ്ങിക്കും അല്ലെങ്കിൽ ആക്കി കൊടുക്കും. അത് അങ്ങനത്തെ ഒരു കൾച്ചർ അവരുണ്ട്. അതുകൊണ്ട് അതോ കൾച്ചർ എന്ന് പറയുന്നത് കേരളത്തിനകത്ത് കേരളത്തിൽ മൈൻഡ് പോലും എവിടെ പോയി, അവരാണ് എന്തിനും മറ്റ് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലും പോയിട്ട് ചെന്നൈയിലും കോയമ്പത്തൂരും പൂനെയിലും ബാംഗ്ലൂരിലും ബോംബെയിലും ഡൽഹിയിലും എല്ലാം എന്റർപ്രൈസ് സൃഷ്ടിച്ചു, ഗൾഫിൽ പോയി സൃഷ്ടിച്ചു ധാരാളം, ഗൾഫിന്റെ എക്കോണമിയിൽ ഒരു വൈറ്റൽ പേഴ്സൺ പ്രൊഡക്റ്റീവ് കോഴ്സസ് കൺട്രോൾ ചെയ്ത് മലയാളികളാണ്. അപ്പൊ ഇതെല്ലാം അവർക്ക് സാധിച്ചു. പക്ഷെ നമ്മുടെ രാജ്യത്ത് പറ്റിയില്ല, കേരളത്തിനുള്ളിൽ പറ്റിയില്ല. അതിന്റെ കാരണം നമ്മൾ മുന്നോട്ട് ആലോചിക്കുന്നത് വെച്ചിട്ടുള്ളത് അറിയില്ല. എന്റെ പ്രായമുള്ള അറിയാം എന്തുകൊണ്ടാണ് നടക്കാറ്. ഒരു പ്രധാന കാരണം നമ്മൾ സമ്പത്ത് ഉണ്ടാക്കുന്നത് ഈ സമൂഹത്തിൽ സമ്പത്ത് ഉണ്ടാക്കുന്നത് എന്നിട്ടാണ് കൺസെപ്റ്റ്. പണക്കാരെ പണക്കാരെ തൊട്ടുവിടാൻ പറ്റില്ല. ഞാനിപ്പോൾ 6-7 കിലോമീറ്ററുള്ള പാടങ്ങൾ കേരള കർഷകരുടെ പാല എന്റെ മനസ്സിൽ തൊഴിലാളിക്ക് കൂലി കുറച്ച് കൊടുത്തിട്ട് അവരെ കൊണ്ട് കൂടുതൽ പണി ചെയ്യണം, അല്ല എങ്കിൽ സർക്കാരിന്റെ കൊടുക്കാറുള്ള ടാക്സ് കൊടുക്കണം. ഈ രണ്ട് എവിടെയെങ്കിലും ഒരു പണക്കാരുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് രൂഢമൂലമായിട്ടുള്ള വിശ്വാസം സമൂഹത്തിലുണ്ടായി. അതുകൊണ്ട് എന്റർപ്രൈസ് ക്രിയേറ്റ് ചെയ്യുക, അതിൽ കൂടി പണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്രയും ഡിസേബിൾ ആക്ടിവിറ്റി ആയിട്ട് സമൂഹം കണ്ടിട്ടില്ല. ജോലി ചെയ്ത് പൈസ വാങ്ങുന്നതിന്റെ ആത്മാഭിമാനവും കാര്യങ്ങളും നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്റർപ്രനേഴ്സിനെ നമ്മൾ പ്രകീർത്തിച്ചില്ല, എന്റർപ്രനേഴ്സിനെ നമ്മൾ റിക്കഗ്നൈസ് ചെയ്തില്ല. കഴിയുമെങ്കിൽ അവരുടെ സംരംഭത്തിൽ നാല് സമരം ഉണ്ടാക്കി അവരെ പൊട്ടി കെട്ടിക്കുക എന്നുള്ളതാണ്. ഇന്നും അത് തന്നെയാണ്. ഇന്ന് നമ്മൾ സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ സമൂഹത്തിനെ അവരെ എൻകറേജ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഇല്ല. അതിന് കുറ്റമാണെന്ന് ആദ്യം കണ്ടുപിടിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയ കാക്കി തുടങ്ങിയാൽ അതിന് ചുറ്റുള്ള ആളുകൾ കാരണം അതിന് കാരണം എന്താണ്? എന്റെ ചെറുപ്പകാലത്ത് സംരംഭം വന്നു കഴിഞ്ഞാൽ കാക്കി നാലുകൾക്ക് ജോലി കിട്ടും, അതുകൊണ്ട് ഇത് ഡിസേബിളാണ് എന്ന് ബാക്കിയുള്ളവർ സമ്മതിച്ചു. ഇപ്പൊ അതല്ല, എനിക്കൊരു ജോലി വേണ്ടല്ലോ, എന്റെ മകനെ ഞാൻ മനസ്സിലാക്കി പോകാൻ തീരുമാനിച്ചിരിക്കുക, എന്റെ മകളെ ഞാൻ പിന്നെ നേഴ്സിംഗ് BSc പഠിപ്പിച്ച് അവളെ ന്യൂസിലാൻഡിലോ ആസ്ട്രേലിയയിലോ ഇംഗ്ലണ്ടിലും പോകാനാണ് തീരുമാനം. പിന്നെ എന്തിനാണ് അവസാനം പറഞ്ഞത്? എന്റെ ഒരു ലേഡി ആണെങ്കിൽ കൂടെ എന്റെ ആശുപത്രി കാര്യം ജോലി ചെയ്തു, മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചു, അവരെ വേറെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ മാറ്റി. ഇവിടെ വ്യവസായം നടത്തുന്ന ആൾക്ക് നഷ്ടമേ ഉള്ളൂ. അപ്പൊ അത് ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി ഇരുട്ടിലാക്കിക്കൊണ്ട് ഇവിടെ ഒരു വ്യവസായ എന്താണെന്ന് ചോദിച്ചു പറയുന്നത് അറിയില്ലാത്ത പൊല്യൂഷനൊന്നുണ്ടാവില്ല, പക്ഷെ ശബ്ദം വരുന്നു. ഞങ്ങളുടെ കുട്ടികളെ എഞ്ചിനീയറിംഗിന്റെ മെഡിസിന്റെ എൻട്രൻസ് പരീക്ഷ എഴുതുന്ന സമയത്ത് ലോറികളിലേക്ക് പോയി അവരുടെ പഠനത്തെ ബാധിക്കും. അങ്ങനെ അവരുടെ ഭാവി ഇരുട്ടാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു വ്യവസായം വരണ്ട. കാരണം അവർക്ക് അതിനകത്ത് ഒരു സ്റ്റേറ്റിംഗ് ഇല്ല, അവരെ ആലോചിച്ചു. അങ്ങനെ ഉള്ള വ്യക്തികൾ കൂടുതലായി ഓരോ പ്രദേശത്തും ഇപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും ഇക്കണോമിക് ആക്കി വരുന്നതിന് യോജന താല്പര്യം അവർക്കില്ല. അവരുടനെ അതിന്റെ പേരിൽ മാലിന്യം പൊല്യൂഷൻ പറയും, ശബ്ദമാണെന്ന് പറയും, അവർ ആപകടമാണ് ഈ ഘടകമാണ് എന്ന് പറഞ്ഞിട്ട് സർവജനയും കാര്യം ഈ മൈൻഡ് സെറ്റിൽ നിന്നൊരു കാര്യം. ഇങ്ങനെ പൊല്യൂഷനുള്ള വ്യവസായമോ അല്ലാത്ത കാര്യം അങ്ങനെ വരുമ്പോ കേരളത്തിന് പറ്റുകാട്ടിൽ സംരംഭം നടക്കുക. കേരളത്തില് IT നല്ലതായിരുന്നു, ടൂറിസം നല്ലതാണ്. ടൂറിസം നല്ലതാണെന്ന് സുഹൃത്തിന് സംരംഭങ്ങൾ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ടൂറിസം കേരളം ഓട്ടം കൊടുക്കുന്ന പറയുന്നു. അത് കഴിഞ്ഞ് ഹെൽത്ത് ഫെസിലിറ്റി ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ എല്ലാം പൊല്യൂഷനാണ്. ആളുകൾ ചുറ്റും സമരം, കോഴിക്കോട് ഒരു വലിയ ഹോസ്പിറ്റലിൽ ഭയങ്കര സമരം പൊല്യൂഷനാണ് സമ്മതിക്കും. ആളുകൾക്ക് സൗകര്യം വേണമെന്നാൽ എന്താ ചെയ്യുന്നത്? പറ്റിയിട്ട് എല്ലാ സൗകര്യങ്ങളും വേണം. എല്ലാ പൊല്യൂഷനും എല്ലാ ബുദ്ധിമുട്ടുകളും തമിഴന്മാർക്കും തെലുങ്കന്മാർക്കും കന്നഡക്കാർക്കും മറാഠിക്കും ഇല്ല. ഏറ്റവും കൂടുതൽ സാധനം ഞങ്ങൾ കൺസ്യൂം ചെയ്യും. കാരണം ഞങ്ങൾ വേണം ഗൾഫിയിൽ കൊണ്ടുവരുന്നു. ഞങ്ങളുടെ എല്ലാ വീട്ടിലും ഫ്രിഡ്ജ് വേണം. ഒരു ഫ്രിഡ്ജ് ഉണ്ടാക്കുന്ന ഫാക്ടറി കേരളത്തിൽ വേണം. ഞങ്ങളുടെ എല്ലാ വീട്ടിലും ഫാൻ വേണം. ഫാൻ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രികൾ വേണം. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പെയിന്റ് അടിക്കണം. ആണ്ടിൽ 2 പ്രാവശ്യം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പെയിന്റ് അടിക്കണം. പെയിന്റ് അടിക്കുന്ന ഫാക്ടറി കേരളത്തിൽ വേണം. ഈ പൊല്യൂഷൻ മുഴുവനും
തമിഴന്മാരും ദീർഘന്മാരും വിദ്യാഭ്യാസമില്ലാത്ത പാണ്ഡിതരും അവനെ അനുഭവിച്ചു. നമുക്ക് സൂചിക്കണം ഈ തരത്തിലൊക്കെയുള്ള ചില പ്രത്യേക തിങ്കിങ്ങിന്റെ ആളുകളായിട്ട് കേരള സമൂഹം അതിലൊരു മാറ്റം ഉണ്ടായിട്ട് കേരള സമൂഹത്തിന് സസ്റ്റൈനബിൾ ആയിട്ടുള്ള കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ ജനിക്കുന്ന ആൾക്ക് എല്ലാവർക്കും വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ ആ ഫണ്ടമെന്റൽ അവകാശം ഇവിടെ അവരുടെ വ്യക്തിത്വം വളർന്ന് ഇവിടെ ജോലി ചെയ്ത് ഡീസെന്റ് ആയിട്ട് പണം ഒക്കെ സമ്പാദിച്ച് അവരുടെ ജീവിതം ഇവിടെ കഴിച്ചു കൂട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതിന് സാധിക്കും. ഇത്രയും നല്ല സോഷ്യൽ ഡെവലപ്മെന്റ് നടന്ന കേരളത്തിൽ അതിന് സാധിക്കും. നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മളുണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് വിദ്യാഭ്യാസം നേടി ഹെൽത്ത് നേടി വന്ന ആ ഹ്യൂമൻ റിസോഴ്സസിന്റെ പ്രയോജനം ഈ സമ്പദ് വ്യവസ്ഥയ്ക്ക് കിട്ടണം. അത് പുറത്തേക്ക് പോയി അതിൻ്റെ ഒരു ഫ്രാക്ഷൻ കിട്ടിയാൽ പോലെ ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസം ദുബായ് വന്നത് അവിടെ ഇന്ന് പണിയുന്ന വീടുകളിൽ ഇന്ത്യക്കാർ മലയാളികൾ ഇന്നോത്തും വീടുകൾ പോയിക്കൊണ്ടായിരിക്കുന്നില്ല. ശ്രീകാര്യത്തിലൂടെ വീടൊക്കെ പറഞ്ഞു ഇവിടെ ഇപ്പം കൊടുക്കുന്നില്ല ഗ്രഹത്തിൽ അവിടെ വീട് വെച്ച് അവർക്ക് ഇവിടെ വാഹന സൗകര്യം പിന്നെ റിവൈ സംബന്ധിച്ചതോടെ അവിടുത്തെ വീടും കൂടെ പൂർണ്ണമായിട്ടില്ല. അഞ്ഞൂറ് സ്ക്വയർ മീറ്റർ വീട് പോകാനായിട്ട് ഇഷ്ടപ്പെടാനുള്ള ഒരു കാലത്ത് അവരെ അവിടെ നിന്ന് ഇവിടെ കിട്ടണമെന്നില്ല. ഇന്നത്തെ ജനറേഷനിൽ മൊത്തം കൂടുതൽ കിട്ടുക തിരിച്ചുപോയില്ല. അവര് ഗൾഫിൽ പോകുന്നവരാണെങ്കിൽ അവർ അവിടെ നിന്ന് അടുത്ത പടി യൂറോപ്പിലേക്കാണെങ്കിൽ കിടക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ന്യൂസിലാൻഡിലൊക്കെ പുതിയ പുതിയ ഫ്രോണ്ടിയേഴ്സിലേക്ക് അവർ പോകും. കേരള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത് അനുകൂലമല്ല. അതാണ് ഇതിന്റെ ബേസിക്കലി റെയിൽവേ സ്റ്റേഷൻ. ഞാനത് വളരെ കാലം ചിന്തിച്ചതിനു ശേഷമാണ് 2012 സ്റ്റാർട്ടപ്പ് പരിപാടി വന്നപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഒരു വ്യക്തി എന്നുള്ളത് അവിടെ ജോലിയോട് മാത്രമല്ല തീരുമാനിച്ചതിൻ്റെ കാരണം അതാണ്. അപ്പം അത് മാത്രമാണ് എനിക്ക് ആ ബാക്കിയുള്ളതെല്ലാം ഫോളോ ഫണ്ടമെന്റൽ റീസൺ വൈ വി നീഡ് ടു എൻകറേജ് ആൻ എൻ്റർപ്രണറിയൽ ഇക്കോസിസ്റ്റം ഇൻ കേരള ഇസ് വാട്ട് ഐ മെൻഷൻ. അതിനോട് അഡ്വൈസേഴ്സ് ഉണ്ടാകാം ആൻഡ് ദേ ഹാവ് ദേർ എൻറ്റയർ ഫ്രീഡം ഓഫ് ദേർ റൈറ്റ് ടു ഹാവ് ദാറ്റ് ഇൻകം. ഞാൻ എൻ്റെ വളരെ സുചിതമായ അഭിപ്രായം പറയുന്നത് അത് എന്നോട് യോജിക്കുന്നവർ യോജിക്കാം അല്ലാത്ത യോജിക്കുന്നതാണ് നമ്മുടെ അഭിപ്രായം. യോജിച്ചാലും ചോദിച്ചില്ലെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ കോമണായിട്ട് സംഭവിക്കുന്നു ഇവിടെ കൂടുതൽ എൻ്റർപ്രൈസ് ഉണ്ടാകുന്നതാണ് നല്ലതാണ്. ഈ ഒരു ചെറിയ രാജ്യമുണ്ട് 13 ലക്ഷം എന്നുള്ളത് ഇസ്റ്റോണിയ. ഇസ്റ്റോണിയ എന്ന് പറയുന്നത് 1991 റഷ്യ USSR കാരണമില്ല കാരണത്തിനുണ്ടായ ഒരു ചെറിയ സ്റ്റേറ്റാണ്. അതാ അവരുടെ സ്കാൻഡിനേവിയൻ നഗര ഓഫീസിൻ്റെ ഒരു ചെറിയ സ്റ്റേറ്റ് ചെറിയ രാജ്യം. അവിടെ അവരെ 91 ഇൻഡിപെൻഡൻ്റ് ആയ രാജ്യം ഉണ്ടായി. 92 തന്നെ അവരെ കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സ്കൂളിൽ കമ്പൽസറി ആയിരുന്നു. നമ്മുടെ ഇവിടെ IT സ്കൂൾ എന്ന് പറഞ്ഞാൽ അവരുടെ 92 തന്നെ IT സ്കൂള് ആ രാജ്യം തുടങ്ങി. ഇന്റർനെറ്റ് വന്നപ്പോഴത്തേക്ക് ഇന്റർനെറ്റ് ഇത്രയും ചെറിയ രാജ്യമാണ്. ഇന്റർനെറ്റ് വൈഡ് സ്പ്രെഡ് അവൈലബിൾ ആണ്, വലിയ ചീപ്പൊന്നുമല്ല, പൈസ നല്ല റേറ്റോട് കൂടി ഇന്റർനെറ്റ് അവൈലബിൾ ആണ്. ഇന്ന് എസ്റ്റോണിയായി ഒരു വർഷം കേരളത്തിലാണ് രജിസ്റ്റർ ചെയ്ത 2000 രൂപയാണെങ്കിൽ എസ്റ്റോണിയായി ഒരു വർഷം ഒരു 5000 രൂപ രജിസ്റ്റർ ഉണ്ടായിരുന്നു. അവിടുത്തെ എല്ലാ ആളുകളും ഒരു ടെക്നോളജിക്കൽ പ്രോഡക്റ്റ് വരുന്ന രീതിയാണ്. സ്കൈപ്പ് എസ്റ്റോണിയായിലെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി ഉണ്ടാക്കിയ ടെക്നോളജി പ്രോഡക്റ്റ്. അപ്പൊ 94 IT സ്കൂൾ തുടങ്ങി 2007 ആയപ്പോഴത്തേക്ക് സ്കൈപ്പ് ഇന്ത്യ പറ്റുന്ന ആ ചെറിയ സമൂഹത്തിൽ തിരികെയുകയില്ല. ആ 13 ലക്ഷത്തിൽ ഉള്ള റെയിലുകൾ അവർ നോക്കണം. നമ്മളിവിടെ 335 ലക്ഷത്തിൽ ഉള്ള റെയിൽ തുടങ്ങുക അവർക്ക് അങ്ങനത്തെ ഒരു സാധനം എന്തെങ്കിലും 2016, 2017, 2018 എന്തെങ്കിലും കൊണ്ടുവരും എന്നാണ് എൻ്റെ മനസ്സിൻ്റെ ഓർമ്മ. 13 ലക്ഷത്തിനുള്ളിൽ നിന്നും അത്രയും തിരികെ വരാമെങ്കിൽ ഈ 335 ലക്ഷത്തിനകത്ത് ഇന്ന് എന്തുകൊണ്ടാണ് ആ 13 ലക്ഷത്തിനകത്ത് ഏതായാലും 56,000 എഞ്ചിനീയറിംഗ് സീറ്റ് ഇല്ല. അവിടെ 5,000 എഞ്ചിനീയറിംഗ് സീറ്റ് ഇല്ല. അവിടെ 500 എഞ്ചിനീയറിംഗ് സീറ്റ് ഇല്ല. എന്തുകൊണ്ട് പോലും അവിടെ ഇന്ന് സ്റ്റൈപ്പുണ്ട്. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അവിടെ സമൂഹം മൊത്തമായിട്ട് കൂടുതൽ ടെക്നോളജിക്കൽ ഇന്നോവേഷൻ വേണം. നമ്മുടെ ഈ ചെറിയ സമൂഹത്തിന് യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലും ഒക്കെ രീതിയിൽ അവർക്ക് പ്രഖ്യാപിത ഇന്ത്യയുമായി വളരണമെങ്കിൽ നമുക്കിത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ബോധ്യം ആ 13 ലക്ഷം ആളുകൾക്കും അത് അവർക്ക് കൊടുത്ത നേതാക്കൾക്കും ഉണ്ടായിരുന്നത് കൊണ്ടാണ് 2 decades എസ്റ്റോണിയ എന്ന് പറഞ്ഞ ചെറിയ രാജ്യത്ത് ഇതുപോലെ മാറ്റാൻ പറ്റുന്നത്. അത് മാത്രമല്ല നമ്മളിവിടെ ഡിജിറ്റൽ കേരളം ഇരിക്കുകയും പക്ഷെ അത് ഡിജിറ്റലായിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ കംപ്ലീറ്റ് ഗവൺമെന്റ് പ്രോസസ് ഡിജിറ്റലൈസ്ഡാണ്, കംപ്ലീറ്റ്ലി ഇഫക്റ്റീവായിട്ട് ഡിജിറ്റലൈസ്ഡാണ്.
അവിടെ നമ്മുടെ കമ്പ്യൂട്ടർ തികച്ചും നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വായിക്കും. നിങ്ങൾ ഇക്കണോമിസ്റ്റ് മാഗസിൻ വായിക്കുന്നത്, ഇക്കണോമിസ്റ്റ് മാഗസിൻ 3 മാസത്തിൽ ഒരിക്കൽ വെച്ച് എസ്റ്റോണിയയുടെ ഈ ഡെവലപ്മെന്റിലേക്ക് റിവ്യൂ ചെയ്ത് കുറേ കാലമായിട്ട് വാച്ച് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന മാറ്റം നമ്മൾ നോക്കി, അത് 13 ലക്ഷം ജനങ്ങളാണ്. ഈ 325 ലക്ഷത്തിനകത്തുനിന്ന് അതിൽ എത്ര ഇരട്ടി ഒരേ നമുക്ക് എടുക്കാം, അതെന്തുകൊണ്ട് സാധിക്കും? അതുകൊണ്ട് ആ പാത്രം ചെയ്യുന്നു. അടുത്ത പാത്രം എന്ന് പറയുന്നത് ഇപ്പം 2021 നൂറ്റാണ്ട് രണ്ടാം ദശകത്തിലാണ്. ഇവിടെയാണ് 4ാം വ്യവസായ വിപ്ലവം നടന്നത്. 1ാം വ്യവസായ വിപ്ലവം നടന്നത് എന്നാണ് 16 സ്റ്റീം എഞ്ചിൻ. സ്റ്റീം എഞ്ചിൻ വന്നപ്പോഴാണ് അത് 17ാം നൂറ്റാണ്ടിൽ 18th century സ്റ്റീം എഞ്ചിൻ. സ്റ്റീം എഞ്ചിൻ വന്ന് മോട്ടോർ കാർ ഒന്നും അത് കഴിഞ്ഞ് കമ്പ്യൂട്ടറിലൊക്കെയാണ് 3rd industrial revolution എന്ന് പറയുന്നത്. 4ാമത്തെ industrial revolution ഇപ്പോൾ വന്നത് അത് കംപ്ലീറ്റ് ഓട്ടോമേഷൻ. കംപ്ലീറ്റ് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഓരോ ദിവസവും എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ലോകം എന്താണെന്ന് ചിന്തിക്കുന്നു. കെട്ടിടം പണിയുന്നത് 3D printing പണിയുന്നത് 3D printing. ഒരൊറ്റ മെഷീൻ ആവശ്യമില്ല, കെട്ടിടത്തിന്റെ ഭിത്തി തന്നെ പറഞ്ഞു സിമെന്റുകളെല്ലാം അവിടെ കുഴച്ച് മെഷീൻ പോയി അതിലിങ്ങനെ വെച്ച് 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 ബില്ലിങ് വന്നു. അതുപോലെ തന്നെ കാറ് പ്രിന്റ് ചെയ്തിട്ടുണ്ട്, കാർ മാനുഫാക്ചറിംഗ് തുടങ്ങുന്ന മെഷീൻ പ്രിന്റ് ചെയ്തിട്ടുണ്ട്, കൊല്ലാനുള്ള ആവശ്യം. അങ്ങനത്തെ ആ 3D printing ഓട്ടോമേഷൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്നലെ കണ്ട ഒരു വാർത്ത, ഒരു ഇന്ത്യൻ പ്രൊഫസർ, അമേരിക്കയിലെ ഒരു ഇന്ത്യൻ പ്രൊഫസർ ആയിരുന്ന കുട്ടികൾക്ക് അയാളുടെ ഒരു ടീച്ചിങ് അസിസ്റ്റന്റ് ഒരാളെ ചോദിച്ചു വർച്വലായിട്ട്. ടീച്ചിങ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി PhD സ്റ്റുഡൻ്റൊക്കെ പോകുന്ന ടീച്ചിങ് അസിസ്റ്റന്റ് ആണ്. അപ്പോൾ അവരോട് ചോദ്യം ചോദിക്കുക, ഉത്തരം പറയുക. ഉള്ളിൽ കുട്ടികളെല്ലാം എന്താ ഒരു ജോൺ പേരുണ്ട്, അതൊരു മെഷീനാണെന്ന് അറിയില്ല. ആ കുട്ടികളെന്താ ഇൻട്രാക്ട് ചെയ്തു ചോദ്യത്തിന് ഉത്തരവെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പുള്ളി ഇതിനെ കൂടെ കാണിച്ചു, ഇതാണ് മിസ്റ്റർ ടീച്ചിങ് അസിസ്റ്റന്റ് പ്രൊഫസർ. അപ്പൊ ഇനി അടുത്ത് പറയാൻ പോകുന്നത് ഇവിടെ ട്യൂഷൻ കൊടുക്കുന്ന ആളുകളെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവിടെ അടുത്ത് കംപ്ലീറ്റ് സ്റ്റോറി ചെയ്തിട്ട് നല്ല ഡേറ്റ അനലിറ്റിക്സിന് നല്ല ഉദാഹരണം അതുപോലെ ഉത്തരം അത്ര തന്നെയാണ്. ഇത് നമ്മുടെ എഞ്ചിനീയറിംഗ് ടെസ്റ്റിന് ഇതൊന്നും വേണ്ട, കോച്ചിങ് സെന്ററിന്റെ ആവശ്യമില്ല, അത് കമ്പ്യൂട്ടർ കൊടുക്കും. അതൊരു വ്യക്തിയോട് രീതിയിൽ ഇൻട്രാക്ട് ചെയ്യും, അത് റോബോട്ടാണോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഒരു ബ്രെയിനുള്ള ഒരു കമ്പ്യൂട്ടർ മാത്രം വിചാരിച്ചത്. അതാണ് 4ാമത്തെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വരുന്നത്. പക്ഷെ ആ ഇൻഡസ്ട്രിയൽ റവല്യൂഷനിലെ അതിൻ്റെ ടോപ്പിൽ അത് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ കേരളം. 4ാം ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഈ 1, 2, 3 കേരളത്തിൽ കാര്യമായ ഭാഗമാക്കി ആകാൻ പറ്റില്ല. 1ാം കാലത്ത് ഇന്ത്യയെ കുറിച്ച്, 1ാം കാലത്ത് സ്റ്റീമെന്റി വന്ന സമയത്ത് ഇന്ത്യയൊന്നുമില്ല, ബ്രിട്ടീഷുകാർ അവിടുന്ന് സ്റ്റീമെന്റിലുണ്ടായിരുന്ന ട്രെയിൻ ഓടിച്ചു അല്ലെങ്കിൽ കപ്പലെത്തിക്കുകയും ഇന്ത്യയോട് കൊണ്ടു. ഇവിടെ ഒരു സ്റ്റീമെന്റിന് ഉണ്ടാക്കിയത് തന്നെ 19ാം നൂറ്റാണ്ടിൻ്റെ അവസാനങ്ങളാണ് ഉണ്ടാക്കിയത്. ഓട്ടോമൊബൈൽ റവല്യൂഷൻ വന്നിട്ടുണ്ട്, ആരും അതൊന്നും ചെയ്തില്ല. സെക്കൻഡ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ മറ്റെല്ലാ ഓട്ടോമേഷനും വന്ന സമയത്ത് അതൊന്നും ചെയ്യാൻ പറ്റില്ല. കമ്പ്യൂട്ടർ റവല്യൂഷൻ വന്നു 1950s, 1960s, 1970s വന്ന സമയത്ത് കേരള സർവീസ് പ്രൊഫസർ യാവും ഇനി ഈ 4ാം വ്യവസായത്തിലോ ഈ 1910s തുടങ്ങി അടുത്ത 3 decades നയിക്കാൻ പോകുന്നു. അതിൻ്റെ കോർ എന്ന് പറയുന്നത് ഇന്റർനെറ്റും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ആയിരിക്കും. അപ്പൊ അതിൽ നമ്മളിനി പുറകോട്ട് അതിന് പറ്റിയ സ്ഥലമാണ്. ഇത് സ്ഥലം ആവശ്യമില്ല, പൊല്യൂഷൻ ആവശ്യമില്ല, ശബ്ദം ആവശ്യമില്ല, നല്ല ഹ്യൂമൻ റിസോഴ്സ് ധാരാളമുണ്ട്, അവരെ ഉപയോഗിച്ചുകൊണ്ട് അതിനകത്തേക്ക് കിടക്കുക, അതിന് പറ്റിയ എന്റർപ്രൈസ് ക്രിയേറ്റ് ചെയ്യുക. ഈ തരത്തിലൊക്കെ ആയിട്ട് ഞാൻ ഇന്റർവ്യൂ ഇരിക്കുമ്പോൾ എനിക്ക് തിരികെയാണ് പോകുക. അതിനകത്ത് പറഞ്ഞു വളരെ കൂടുതലായി പോയിട്ട് ശ്രമിക്കുക. ഞാനൊരു ആശുപത്രി ഡോക്ടറാണ്, ഞാൻ കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. കാലം ഒഴിക്കണം എന്ന് പറയുന്നവരെ കാലം രക്ഷപ്പെടുത്തുവാണ്. നമുക്ക് 8 നാഷണൽ ഇന്റർനാഷണൽ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാൽ അബ്ദുൽ കലാമുമായിട്ട് നമുക്കൊരു സംവാദം കിട്ടിയായിരുന്നു. കലാം സാറ് നമ്മുടെ കാര്യം ആയുഷ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചർച്ച ചെയ്തു. പക്ഷെ അവർ 2 പ്രാവശ്യം അവർ പറഞ്ഞിട്ടു അത് അവർ കാര്യമായിട്ട് എടുത്തില്ല. ലാസ്റ്റ് ഞാൻ പ്രധാനമന്ത്രിക്ക് എഴുതി, പ്രധാനമന്ത്രിക്ക് എഴുതിയപ്പോഴാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആയുർവേദ സെൻസർ ഉണ്ടായ സ്ഥലത്ത് റിസർച്ച് ചെയ്യാമെന്ന് പറഞ്ഞു.
കാരണം കേരളത്തില് ഇപ്പൊ ആയുർവേദ ആയുർവേദം എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ഇത് വരുന്നത്. അവര് ഇത് ലാസ്റ്റ് പിടിച്ചിട്ടില്ല, യാതൊരു കാരണവശാലും മുന്നോട്ട് പോകുന്നില്ല. ഞാൻ സാധാരണ വിഷയമൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് നിങ്ങള് ഇലക്ട്രോണിക് സാധനങ്ങളോ അല്ലെങ്കിൽ ടെക്നിക്കൽ ആയിട്ടുള്ള അവരുടെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാം, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു. ഞാനിവിടെ ഫാക്ടറി ഉണ്ടാക്കി, ഓൾറെഡി ഫാക്ടറി ഉണ്ടാക്കി, എല്ലാ ലൈസൻസുകളും റെഗുലേഷൻസും തന്നെ എടുത്തു. പക്ഷെ പ്രൊഡക്ട് ലൈസൻസ് ഇവർ തരുന്നില്ല. സാറിന്റെ ഒരു കോഡ് ഞാൻ വായിച്ചായിരുന്നു. ഒരു എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഐ എസ് ഓഫീസേഴ്സും ഐ ഓഫീസേഴ്സും പഠിക്കുന്നത്, അല്ലാതെ സ്റ്റോപ്പ് ചെയ്യാനല്ല. പക്ഷെ ഞാൻ ഇവിടെ എല്ലാം കണ്ടത് എന്തെങ്കിലും കാരണം പറഞ്ഞ് അതിനെ സ്റ്റോപ്പ് ചെയ്യുക അല്ലെ നിർമ്മിക്കാൻ ഒറ്റ കാരണം മാത്രമേ ഇവിടുള്ളൂ. തിരുവനന്തപുരത്തിനൊക്കെ പോയി ഇവര് രാവിലെ പോയി രണ്ട് ദിവസം അവിടെ അവര് ഭക്ഷണം സിമ്പിളായിട്ട് പറയുന്നതാണ് അടുത്ത ആഴ്ച അവരുടെ ബിയൂണ് ഇല്ലെന്ന്. അപ്പൊ ബിയൂൺ ഉള്ളപ്പോ അവരെ കാണുമ്പോൾ അവർക്ക് കാണാൻ സൗകര്യമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഡോക്ടേഴ്സ് എന്നാണ് ചോദിക്കുന്ന കാര്യമാണ്, ഈ കാലിൽ എന്താണ് സംഭവിക്കുന്നത്? ബ്രെയിൻ
ചെയ്യുന്നത്. നമ്മളുടെ ഇവിടുത്തെ കേരളത്തിൽ കുടിയാട്രിക് സർജറി ഉണ്ട്. കുടിയാട്രി എന്ന് പറഞ്ഞ ഒരു വിഭാഗമൊക്കെ അവരുടെ എല്ലാം അഭിമുഖം വിചാരിച്ച് കുട്ടിയുടെ ബസ്സിനെ ആളുകളുടെ ലോബിലുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നത് ആകാൻ സാധ്യത. അപ്പൊ നമ്മുടെ ആ ഒരു സമൂഹത്തിന്റെ ട്രെയിനിൽ ആയുർവേദ ഡോക്ടർമാര് എന്തിന് അലോപ്പതി ഡോക്ടർമാരുടെ ചിന്തകളാണ്? അലോപ്പതി ഡോക്ടർമാരെ മുറിക്കുന്ന ബിസിനസ്, അലോപ്പതി ആയുർവേദ ഡോക്ടർമാരെ മുറിക്കാത്ത. അപ്പൊ മുറിക്കുന്ന ഡോക്ടർക്ക് പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന മൈൻഡ്സെറ്റാണ് ആയുർവേദ ഡോക്ടർ ഉള്ളത്. അതുകൊണ്ടാണ് ആയുർവേദ ഡിപ്പാർട്ട്മെന്റ് ഇതിന് തരാറ്. നിങ്ങൾ അതിൽ അപേക്ഷ ഉദാഹരണത്തിന് പേരോ തരിക, ഞാനും പ്രശ്നമായിട്ട് അത് നോക്കാം. നല്ല കാര്യമായിട്ടും ചെയ്യും. ഇതിന്റെ വേറെ കാര്യങ്ങളില്ല. ഞാനിവിടെ ഇന്ന് സ്റ്റാർട്ടപ്പ് എല്ലാം കൂടെ എല്ലാത്തിനും ഫെസിലിറ്റേറ്റ് ചെയ്യുക, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഗവൺമെന്റിന്റെ ചുമതലയാണ്. പക്ഷെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത ഞാൻ ഒരു സ്റ്റാർട്ടപ്പ് മാത്രമാണ് അതിലുണ്ടായത്. 60 പേര് സംരംഭത്തിൽ താല്പര്യം
ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ പോയി നമ്മൾ ഏതാണ്ട് രാവിലെ ടിവി നോക്കിയപ്പം കുറച്ച് ആയിരത്തോളം ആരോഗ്യത്തിനെ എക്സ്പെക്ട് ചെയ്ത് ഇവരായിട്ടാണ് എന്ന് പറയപ്പെടും. അവിടെ വന്നതിന് ശേഷം ഉച്ചയോടെ ഒരു പത്ത് 2000 to 3000 മറ്റേ ഡീസുകളെ അവിടെ കാണാറുണ്ട്. അപ്പോൾ തീർച്ചയായും ഞാൻ ഒന്നാലോചിച്ചു ഇത്രയധികം കുട്ടികളും സ്റ്റുഡൻസും അല്ലെങ്കിൽ പഠിക്കുന്ന ഡോക്ടേഴ്സും ഇതിലേക്ക് വരാൻ തിരിക്കുന്നുണ്ടോ എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചു. മറ്റൊന്നുമല്ല അവരുടെ കൂടെ കുറച്ച് പ്രായമുള്ള ആളുകളാണ് ഈ പറഞ്ഞ എൻസ്റ്റേഴ്സിൻ്റെ കൂടെ കുറച്ച് പ്രായമുള്ള. അപ്പോൾ അവരോട് ചോദിച്ചു ഇവരെ കയറാൻ ചോദിച്ചു അവർ പറയുന്നത് മാത്രമല്ല അവരുടെ പാരൻസാണ് അവരെന്തുകൊണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഗ്രേസ് മാർക്ക് ആണ്ടമാഷിലേക്ക് ഇറങ്ങുന്ന ഒരു ഗ്രേസ് മാർക്ക് കൊടുക്കുന്നുണ്ട് സൗജന്യമായി എന്നൊരു പോളിസി ഉണ്ട്. അതുകൊണ്ട് ഗ്രേസ് മാർക്ക് കിട്ടുന്നുണ്ട് അത് പാരൻസ് കൺഫേം ആക്കാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യം അറിയാൻ ഒരുപക്ഷെ ഈ അവസ്ഥ ഞാൻ പറഞ്ഞ നേരത്തെ സ്റ്റാർട്ട് നോക്കിയാലുള്ള 60 പേരിൽ ഒരു 30 പേരെങ്കിലും സ്വന്തമായിട്ട് ഗ്രേസ് മാർക്ക് എന്തായാലും ലക്ഷ്യത്തോട് പോയി മാറുന്നുള്ളതാണ്. കാര്യം അവർക്ക് വേണ്ടത് അക്കാദമിക് കംപ്ലീഷൻ ആ വീട്ടിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള മാർക്ക് എന്ന ലക്ഷ്യം. അപ്പം അതിൽ നിന്നൊക്കെ മാറി കുറച്ചുകൂടി ഓപ്പണായിട്ട് ഈ കോളേജിനകത്തുനിന്നും പുറത്തേക്കും ഈ സംഘടനകളിലേക്കും ഈ പാരൻസിനും നമ്മുടെ ബാക്കിയുള്ള നാട്ടുകാർക്കും കൂടി പറ്റുന്ന രീതിയിലുള്ള അവയർനെസ് പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നതാണ് നോക്കിയത്. മറ്റൊന്ന് കേരളം ഞാൻ സാർ പറഞ്ഞ ഇപ്പം കൂടുതലും ഫണ്ടേഴ്സ് യൂണിവേഴ്സിറ്റീസിലെ IITകളിലെയും IIMകളിലെയും കുറേ കൂടുതൽ കാഴ്ചയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കൂടുതലും കൂടെയാണ് പിന്നെ ഈ ഫീൽഡിലുള്ള കുറച്ച് ആളുകളുടെ ഡേറ്റ കളക്ട് ചെയ്യുന്ന ഇൻഫർമേഷൻ കൂടുതലും ഓൺലൈൻ ഗ്രോസറീസ് അല്ലെങ്കിൽ കൂടുതൽ സർവീസ് ഹൗസിംഗ് .com ഗ്രോഫർ .com ഉള്ള വെബ്സൈറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇവരൊന്നും ആ ഒരു സസ്റ്റൈനബിൾ ലെവലിലേക്ക് പോയിട്ടില്ല. ഇപ്പം ഉദാഹരണം മൾട്ടിനാഷണൽ ലെവലിലേക്ക് ഫേമസ് ഉപരൂപം കേരളത്തിൽ വരുമ്പോൾ എംപ്ലോയീസ് അതിനെ ചെറുക്കുന്നു. അപ്പൊ അവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു കൾച്ചർ നമ്മുടെ കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അതായത് ഒരു കാര്യത്തിന്റെ ഈ ഉപഭോക്ത സമൂഹം ഉദാഹരണം പറഞ്ഞാൽ ഒരു നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രായ ആളുകളൊന്നും ഓൺലൈൻ ലെവലിലേക്ക് അതായത് ഈ പറഞ്ഞ ഹൗസിംഗ് .com ആയ ഡോക്ടേഴ്സ് ആയാലും എല്ലാം ക്യാഷ്ലെസ് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മളുണ്ട്. അപ്പം അവരിപ്പോഴും ട്രഡീഷണൽ ആയിട്ടുള്ള മാർഗങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ക്യാഷ്ലെസ് എക്കോണമിയിലേക്ക് ഒരു പരിധിയിലേക്ക് മാറ്റം ഉണ്ടാകില്ല. പക്ഷേ ഈ പറഞ്ഞ ഡോക്ടർ അങ്ങനെയുള്ള കമ്പനീസ് ഫോണ്ട് ചെയ്യുന്നത് ഒസാമയുടെ എനിക്ക് വലിയ ബഹുമാനം തോന്നുന്നു. കാരണം ഒസാമ നല്ലവണ്ണം ഈ കാര്യത്തെക്കുറിച്ച് തിങ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള വലിയ സമ്പ്രദായമാണ് കാര്യങ്ങൾ. ആദ്യം ഞാൻ കാര്യം പറയും ഏറ്റവും സ്കൈപ്പ് ഉണ്ടായിട്ടുണ്ട് പല പിന്തിരിപ്പന്മാരെ ഒന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ പറഞ്ഞത് 13 ലക്ഷം ജനസംഖ്യയുള്ള സ്ഥലത്ത് സ്കൈപ്പ് ഉണ്ടായി 130 കോടി ജനങ്ങളുള്ള ഇന്ത്യയിലൊക്കെ 135 ലക്ഷം ഞങ്ങളുടെ കേരളത്തിലെ സ്കൈപ്പിനെ കാണുന്നത് ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. നാം ഉണ്ടാകാത്ത എന്തുകൊണ്ട് ആരും ഇഷ്ടപ്പെടുന്നതാണ് നമുക്ക് കിട്ടും എന്നുള്ള ഒരു പോസിറ്റീവ് മെസ്സേജിലാണ്. രണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ശരിയാണ്. അതാണ് ഞാൻ ഇതൊക്കെ കുറേ സമയം കിട്ടുന്നത് ഇതിന് പകുതി രാവിലെ അവളെ വെച്ച് പറഞ്ഞു. അതായത് ഈ എൻ്റർപ്രനോറിയൽ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് എന്നെ പോലെ ആളുകൾ ഒന്ന് പ്രസംഗിക്കുന്ന അതിൻ്റെ ഒരു ഇൻഫിനിറ്റസിമലി സ്മോൾ സാധനം. എൻ്റർപ്രനോറിയൽ ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത് എല്ലോട്ട് ഒപ്പിക്കുന്നത് സർക്കാർ ചെറിയ പോയിന്റാണ്. സർക്കാർ പാരമൊക്കെ മാത്രം എൻ്റർപ്രനോർഷിപ്പ് തന്നെ വന്നുള്ളൂ. നേരത്തെ സർക്കാർ കാര്യങ്ങളൊന്നും ചെയ്തില്ല. പക്ഷേ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കേട്ടു സോഷ്യൽ എഞ്ചിനീയറിംഗ് നമ്മൾ സാധനം ഉണ്ടാക്കാനായിട്ട് എഞ്ചിനീയർ ചെയ്യുന്ന ഒരു സമൂഹത്തെ നമ്മൾ എഞ്ചിനീയറിംഗ് ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിലെ ലീഡേഴ്സ് ഓൾവേസ് നോട്ട് പൊളിറ്റിക്കൽ ലീഡേഴ്സ് ബട്ട് ആദർ ലീഡേഴ്സ് ഇൻഡസ്ട്രി അസോസിയേഷൻ ലീഡേഴ്സ് എല്ലാം ആ സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ ആളുകൾ. അപ്പൊ സമൂഹത്തിൽ ഇതിനൊരു വാല്യൂ ഉണ്ടാക്കി എന്റർപ്രണർഷിപ്പ് ഡിസൈറബിളാണ് കേരളത്തിൽ ആവശ്യമാണ് എന്നുള്ളൊരു ഓർഡർ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഗവൺമെന്റ് ഏക കാര്യം. പിന്നെ കുറെ പൈസ സപ്പോർട്ട് പറഞ്ഞ ചെറിയ രീതിയിൽ കൊടുക്കുന്നു. പിന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈസോ പോയിന്റ് ബിസിനസ് ഉണ്ടാക്കുന്നു. പക്ഷേ സമൂഹത്തിൽ ബാക്കിയുള്ളവർക്കുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ കാര്യം ഐസൊലേറ്റഡ് ആയിട്ട് ഗവൺമെന്റ് തിങ്ക് ചെയ്യുന്നു. ഞാൻ എന്റെ പലരും എന്റെ കൈ കൊണ്ട് ചേർന്ന് പോകുന്നുണ്ട് എനിക്ക് ഒരുമിച്ചുള്ള തിങ്കുന്നുണ്ട്. ഞാൻ
ഡിജിറ്റൽ കേരള എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്ട് പരിപാടി പ്രസിഡന്റ് വന്നിട്ട് കോഴിക്കോട് വെച്ച് ലോഞ്ച് ചെയ്തു. അത് ഇലക്ഷൻ കാരണം നടത്താത്ത അത് നമ്മൾ നേരത്തെ ലിറ്ററസി നടത്തിയ പോലെ സാധാരണ ജനങ്ങൾക്കെല്ലാം സ്മാർട്ട് ഫോൺ ഉണ്ട്, ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നില്ല. ഇന്റർനെറ്റ് അവർ വളരെ ചുരുക്കമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇന്റർനെറ്റ് ഫോർ ഇക്കണോമിക് പർപ്പസ് യൂസ് ചെയ്യുന്നില്ല. ഇന്റർനെറ്റ് ഫോർ എന്റർടൈൻമെന്റ് ആണ്. ഇന്റർനെറ്റ് ഫോർ കൊമേഴ്ഷ്യൽ പർപ്പസ് ഉപയോഗിക്കും. ഞാൻ ഒന്നും ചെയ്യാം, കാരണം സാർ നല്ലൊരു എന്റെ ഭാര്യയാണ്. ജെയിംസ് ഈ ഇക്കോമേഴ്സ് ചക്ക വയ്ക്കുന്നു, അത് വാങ്ങാൻ വിളിച്ചിട്ട് ആളുകളുണ്ട്. ജെയിംസ് പല സാധനങ്ങളും ഈ കൊമേഴ്സിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് സാധാരണ ഇന്ന് കേരളത്തിൽ ഒരു 40-50% പോപ്പുലേഷൻ പോസ്റ്റ് കാർഡിലെ കാര്യമാണ്. അവരുടെ എത്ര മൊബൈൽ ഉണ്ട്, അവരുടെ സ്മാർട്ട് ഫോൺ ഉണ്ട്, അവരുടെ ഇന്റർനെറ്റ് കണക്ഷൻ ഈ പറയുന്ന കോസ്റ്റൊന്നും ഇല്ല. അവരിപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 400 രൂപയാണ് ലാഭം കിട്ടുന്നത്. അപ്പൊ അത് വലിയൊരു ഡിജിറ്റൽ ഡിവൈഡ്. ഈ എന്റർപ്രൈസ് വളർന്നുമായിട്ട് വലിയ ബന്ധം അദ്ദേഹം പറഞ്ഞത് വളരെ ഡീറ്റെയിൽ അർത്ഥമുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ കേരളത്തില് ഈ ഇന്റർനെറ്റ് പഠിപ്പിക്കുകയാണ്. ആളുകൾക്ക് മൊബൈലിൽ കൂടെ പഠിപ്പിക്കുക. എനിക്കൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഒരു കോഴ്സ് ഉണ്ട്. 21,000 ആളുകളെ നിങ്ങൾ പഠിപ്പിച്ച് സർട്ടിഫൈ ചെയ്യും. ഓൺലൈനിൽ കൂടെ അവർ ടെസ്റ്റ് നടത്തി കംപ്ലീറ്റ് സോഫ്റ്റ്വെയർ വരാം. അപ്പൊ അതിന് കേരളത്തിൽ 30 ലക്ഷം ആളുകൾക്ക് നമ്മൾ ഈ ജൂണിൽ തുടങ്ങുന്നു. സ്കൂളിലെ സ്വയം പോലീസ് ഇതെല്ലാം എക്കോ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. കൂടുതൽ ആളുകൾ വന്നേ പറ്റുള്ളൂ. പിന്നെ കേരളം നമ്മൾ വളരെ വിദ്യാഭ്യാസമുള്ള ആളുകളാണ് കണക്ക് കൂടുന്നവരാണെന്നൊക്കെ പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്കുണ്ട്, അതൊന്നും മാറ്റാൻ പറ്റില്ല. ഞാനിവിടെ കളക്ടറായിരുന്ന സമയത്ത് ഒരു ഒരു ലേഡി ഒരു എവിഡൻസ് തരാം. അപ്പൊ അവര് നിങ്ങൾ ഇന്ന് എപ്പോഴാണ് കണ്ടത്? അല്ല, ഞാൻ പഞ്ചസാര വാങ്ങിക്കാൻ വന്നു. ഞാൻ പഞ്ചസാര വാങ്ങിക്കാനായിട്ട് ഓട്ടോറിക്ഷായി വന്ന അങ്ങോട്ടാണ് കാണുന്നത്. ദേഷ്യങ്ങളുടെ ഫ്രണ്ടിൽ അവർ പറയാം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ഈ സംഭവം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓട്ടോറിക്ഷയിൽ വന്നത് എത്ര കിലോ, 2 കിലോ പഞ്ചസാര വാങ്ങിയാൽ എത്ര രൂപ ഓട്ടോറിക്ഷയിൽ കൊടുത്തു? 97 ലെ 66 ലെ കയറുക. അല്ലാതെ 6 രൂപ 6 രൂപ കൊടുത്ത് പഞ്ച. അപ്പൊ നിങ്ങൾ വീടിന്റെ അടുത്ത് വേറെ വിലക്കട ഉണ്ടായിരുന്നു ഉണ്ട്. പക്ഷെ ആ റേഷ്യന്റെ 2 കിലോ പഞ്ചസാരക്ക് 6 രൂപയുടെ കിട്ടിയില്ല. 6 രൂപ 12 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാണ്ട് ഇതൊക്കെ ഇങ്ങനത്തെ സമൂഹത്തിന്റെ ചില ബിലീഫ്സും കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് എടുത്തുതരാൻ പറ്റില്ല. അതിപ്പോ നിങ്ങളുടെ ജനറേഷനിൽ പെട്ടെന്ന് ഇതൊക്കെ പോകും. നിങ്ങൾക്കാണ് ഇപ്പൊ പറയുന്നത് വാട്ട് ഇസ് ദ ബാക്കപ്പ് പ്ലാൻ, വാട്ട് ഈസ് പ്ലാൻ ബി എന്ന്. എന്റെ ആളുകൾ ആരും പോയിട്ടില്ല. എന്റെ ആളുകൾക്ക് ചുമ്മാ നമ്മൾ തെക്കമൊക്കെ പഞ്ചായത്ത് നടന്നത് വാട്ട് ഈസ് യുവർ പ്ലാൻ, വാട്ട് ഈസ് യുവർ ബാക്കപ്പ് പ്ലാൻ എന്ന് ആരും ചോദിക്കുന്നത്. നിങ്ങളുടെ കാലത്ത് ചോദിക്കുന്നത് വാട്ട് ഈസ് പ്ലാൻ ബി, വാട്ട് ഈസ് ദ ബാക്കപ്പ്. ഇതൊന്നും ഞങ്ങളുടെ കാലത്ത് ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഓപ്പർച്യൂണിറ്റി. യു തിങ്ക് ഇൻ എ ഡിഫറെന്റ് വേ. യു ഐ എം ഷുവർ ദാറ്റ് ഈ ഒസാമ പോയിട്ട് 12 രൂപ 15 രൂപ ഓട്ടോയ്ക്ക് കൊടുത്തിട്ട് 4 രൂപ പഞ്ചാര വാങ്ങിയിട്ട് പോയി വീടിന്റെ അടുത്ത് പോയിട്ടും ആ ഓപ്പൺ മാർക്കറ്റിലുള്ള പഞ്ചാര. ആ തരത്തിലുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ പറയാം. അപ്പൊ ആ ഇക്കോ സിസ്റ്റം ബിൽഡപ്പ് ചെയ്യുന്നത് നമുക്ക് ഒത്തിരി ചെയ്യാനുണ്ട്. ഇവിടെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല. ഇതൊക്കെ ഞാന് എന്റെ ജോലിയാണ് ചെയ്യാറുള്ളത്. അത് പല രീതിയിലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഓരോ അയാൾ പറഞ്ഞ ആ പ്രോബ്ലം അതിന്റെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഒരാൾ ഇതെല്ലാം ഇതിനെ ബാധിക്കുന്ന ഇഷ്യൂ ആണ്. ഇപ്പൊ സ്റ്റാർട്ടപ്പ് ഇന്ത്യ നമ്മൾ പോയി പ്രസന്റാണെങ്കിൽ ഇപ്പൊ ദാറ്റ് ഈസ് ഓൾസോ റിക്വയർഡ്. അതൊരു ഒരു ഒരു മൂവ് ആയിട്ട് വരും. നിങ്ങൾ ഇന്ന് നിങ്ങളോട് കയ്യിൽ സംസാരിക്കുകയും നിങ്ങളോട് ചേഞ്ച് പറയുകയും ചെയ്തത് സം ഓഫ് യു കെ കൺവിൻസ് ചെയ്തോളൂ. ആ ട്രൈ ടു ഇവൻ ചേഞ്ച് ദി അദേഴ്സ്. നിങ്ങൾക്ക് ഇനി എന്താ പറയാ, ചേഞ്ച് ഏജൻസി കൂടെയാ നിങ്ങൾ, ചേഞ്ച് ഏജൻസി കൂടെയാ നിങ്ങൾ. ഇന്നത്തെ കാലത്ത് ഇന്റർനെറ്റ് വർച്വലായിട്ടും റിയലായിട്ടും എന്തുമാത്രം ആളുകൾ ഇന്ററാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ പഴയ ഉറങ്ങാനാ പോലെയുള്ള ഒരു ഗ്രാമോ ചുറ്റുമോ അല്ലല്ലോ. യു ഇന്ററാക്ട് ചെയ്യുന്ന പീപ്പിൾ ഇൻ സൊസൈറ്റി, ബി ചേഞ്ച് ബി ട്രൈ ടു അഡ്വക്കേറ്റ്. അങ്ങനെയാണ് നമുക്ക് കേരളത്തിലെ ഇക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മളിപ്പോ ഈ പറയുന്നത് മാത്രമല്ല, പ്രവൃത്തി കുറച്ച് അതുപോലെ നമ്മൾ ചെയ്യണം. നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുക മാത്രമല്ല, സമൂഹത്തിലെ സ്റ്റാർട്ടപ്പുകൾക്ക് അല്ലെങ്കിൽ എന്റർപ്രൈസിനെ അനുയോജ്യമാക്കാനുള്ള പ്രവർത്തനവും. നിങ്ങൾക്ക് പിഗ്രീം ഫാദേഴ്സ് അമേരിക്കയിൽ പിഗ്രീം ഫാദേഴ്സ് പോയ പോലെ കേരളത്തിലെ ന്യൂ ജനറേഷൻ എന്റർപ്രണേഴ്സിന്റെ പിഗ്രീം ഫാദേഴ്സ് പയനിയേഴ്സ് ആണ്. ഈ വരും 3-4 വർഷങ്ങളിൽ വരുന്ന സ്റ്റാർട്ടപ്പ് ദേ ആർ നോട്ട് ഓൺലി ദി റോൾ ഓഫ് ക്രിയേറ്റിംഗ് ആൻ എന്റർപ്രൈസ് ആൻഡ് ഷോയിങ് ആൻ സക്സസ് ഓൾസോ ടു വെഹിമെന്റ്ലി ഇവാഞ്ചലൈസ് ആൻഡ് ആർഗ്യൂ ഫോർ.
അത് നിങ്ങളുടെ ചുമതല, അത് നിങ്ങൾ ചെയ്യും എന്നാണ് എന്റെ വിശ്വാസം. അതിന് ഞാൻ പരിപാടിയാണ് യുവനിന്റെ ഒരു പ്രോഗ്രാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് പോയി കഴിയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള കൺസെപ്റ്റ് ചേഞ്ച് ഉണ്ടാവും. അഞ്ചാണിന്റെ ഒരു പ്രോഗ്രാം എംപർടെക് പറഞ്ഞിട്ട് ഇപ്പൊ കേരളത്തിൽ 40 പേരെ വിട്ടു. അതിന് June 20-25 വരെ കൊച്ചിയിൽ നടക്കും. അവിടെ നമ്മളെ പേരിങ്ങനെ ബെങ്കളൂരിന്റെ ഒരു അപ്പോസ്തലന്മാരായിട്ട് കുറെ ആളുകൾ അവിടെ ഇറക്കാൻ തീരുമാനിച്ചു. ഒസാമ അതിലെ ഒരാളായി ഇവർ സീരിയൽ എടുക്കുന്നു. നിങ്ങളെ സീറ്റ് മാറ്റി കൊള്ള സീരിയൽ എടുക്കുന്നു. നമ്മള് പുറത്ത് ചെയ്യുന്നുണ്ട്. ഇവരെ പുറത്തൊക്കെ അവയർനെസ് സെഷൻസും വർക്ക്ഷോപ്സും എല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഏരിയയില് നടക്കുന്ന വർക്ക്ഷോപ്പ് നോക്കുകയാണെങ്കിൽ പാട്ടത്തെ എക്കോ സിസ്റ്റം നിങ്ങൾക്ക് ആ ഇൻഫർമേഷൻ കിട്ടും, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഓർമ്മ ഡ്യൂ കൊണ്ട് കണ്ടക്ട് ചെയ്യാൻ വി ആർ വെയ്റ്റിംഗ് ടു സപ്പോർട്ട് ദാറ്റ് ഫീൽഡ്. Just to add to it, the one point which you raised was about parents not supporting. Okay, so I'll come to that. It takes time. Success breeds success. അതൊരു എക്സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എഞ്ചിനീയറിംഗിനെ പഠിച്ചിട്ടുണ്ടെങ്കിലും ആദ്യം കുമരകത്ത് പോയതാണ്. അന്ന് ഞാൻ പറഞ്ഞ അതിന് നേരായ കുമരകത്തേക്ക് പോകില്ല. കുമരകത്ത് ഇത്രയും ഹൗസ് ബോട്ട് വന്ന ഇങ്ങനെയാണ്. ഒരു വള്ളക്കാരൻ കാശുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതിന് പുറകെ ഒത്തിരി വള്ളം വന്നു. എന്ന് പറഞ്ഞതുപോലെ ഒരു സ്റ്റാർട്ടപ്പ്, ഒരു സ്റ്റുഡൻറ്റ് സ്റ്റാർട്ടപ്പ് സക്സസ്ഫുൾ ആകുമ്പോഴത്തേക്കും പേരൻസ് എല്ലാം ബാക്കി സ്റ്റുഡൻസിനോട് അവരെ കണ്ടുപിടിക്കില്ല, അവരെ കണ്ടുപിടിക്കുന്നവരെ. It takes time. പക്ഷെ ഒരിക്കൽ സക്സസ് വന്നു തുടങ്ങിക്കഴിഞ്ഞാല് അതാണ് ഇപ്പം ഈ സ്ഥലപക്ഷനാണെങ്കിലും ഇത്രയും ഇവന്റ്സ് നടത്തി. എസ് കേരള പറഞ്ഞത് എസ് കേരളക്ക് ഞാനൊരു സ്പീക്കറാണ് അവിടെ. ഇപ്പം ഇത്രയും 3 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വരുന്ന പറഞ്ഞാൽ ഈ ഒരു എക്കോസിസ്റ്റം കേരളത്തിൽ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പെർസെപ്ഷൻ ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് ഇത് ഇന്നും നാളെയെങ്കിലും നടക്കുന്ന കാര്യമല്ല. പക്ഷെ ഒരു കോളേജിൽ ഒരു സക്സസ് വന്നു കഴിഞ്ഞാൽ പിന്നത്തെ എല്ലാ ബ്രാഞ്ചിലും അത് അധികരിക്കാൻ ശ്രമിക്കും. ഹൗസ് ബോട്ട് എന്നുള്ള കോൺസെപ്റ്റ് കേരളത്തിൽ വന്നത് അതുപോലെ തന്നെ ഇത് ഗ്രാജുവലി ഡെവലപ്പ് ആയി വരും. പക്ഷെ നമ്മൾ അതിനകത്ത് വിടാതെ അതിന് പോയി നിൽക്കണം. സമയത്തൊക്കെ ഇതുപോലെ വോക്കലായിട്ട് എല്ലായിടത്തും പോയി പറഞ്ഞ് കൂടുതൽ സ്റ്റുഡൻസ് മുമ്പോട്ട് വന്ന് അതിൽ നിന്നും സക്സസ്ഫുള്ളായി കഴിഞ്ഞാൽ ഇച്ചിരി പേരൻസിൻ്റെ അടുത്ത് വ്യത്യാസം വരും. താങ്ക് യു. It's about the failure, so it's about celebrating the failure. Usually, on the whole journey, there is always a startup phase or a startup and then there is a growth phase, and then sometimes the companies take off, $1 million businesses or they tend to crash. And the cycle of start, build and crash, mass cycle, could be accelerated. The accelerated is our question that failures should be celebrated, it's our government, failures should be celebrated. And there's also another aspect that if there's a failure, certain resources should be recycled, not the capital. Banking sector now, the cash, museum, the capital in here, okay, that's all classic approaches. There's also a human resources which are put there. How do we recycle it? Okay, especially technical law. Hardware, electronic hardware is one of the best from here. And majority of the best hardware engineers in Bangalore. If you go to Bangalore and you want to do hardware over there, you can go to Malayalam students. And carefully. Why? Because the failure over here is not being recycled. So, underneath that, we're recycling it. Or basically the startup mission or something will have something to regenerate or reprioritize all that talent. Yeah, give you a point. Talent to recycling in the other, what we do is the failed entrepreneur is seen as a better employee.
That's one option. And we've seen people employ them also. Faith and Kutana Parana that was second attempt to support the idea. We allow him to, because he brings his learning into next venture of this world. And there are a lot of faith entrepreneurs who become evangelists or mentors for the program because they know how not to do that thing. So these are the kind of ways we have done it. But we have still not created a skill pool in the ecosystem, which is, we try to build it, but then it has not come in there. Somebody says that the group have done these things and still in this particular technology. So anyone who wants in some work on this kind of, unless the freelancer mode will not work with another corona related. So that is one reason. And regarding the networking and hardware in Bangalore, mostly it's because of the potential of prototyping and your ability to get funding and a lot of other factors. Not necessarily that we are not promoting that. The other thing is based on recently we are already attempting it, but the skill pool is something which we are working on. സജഷൻ രീതി പറയുന്നത് അക്കാഡമിക്സ് നമ്മുടെ അടുത്ത് നോക്കുമ്പോഴേ നമ്മളോട് നിങ്ങൾക്ക് ആരും നിങ്ങൾ പഠിച്ച ആ സമയം ഈ സമയം ഇതെല്ലാം നമ്മൾ കമ്പയർ ചെയ്ത് നമുക്കൊരു നല്ല അജിബിനി അസോസിയേഷൻ അജിബിനിയെ നമ്മൾ ആരും ഒരൊറ്റ എഡ്യൂക്കേഷൻ സ്റ്റുഡൻ്റ് അജിബിനിയെ അവരുടെ അടുത്ത ജനറേഷന് വേണ്ടി യാതൊരു ഹെൽപ്പിനും ഉപയോഗിച്ചു കൊടുക്കുക. അതേസമയം ഇപ്പോൾ നമ്മുടെ അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏത് വലിയ യൂണിവേഴ്സിറ്റികളിൽ എല്ലാത്തിനുള്ള എം ബി എ കമ്പയർ ചെയ്തില്ല ആ ബിസിനസ് സ്കൂളല്ല അവരുടെ ഇവിടുത്തെ അജിബിനിയാണ് ഇവിടെ ഇന്റർവ്യൂ ചെയ്തത് അല്ലാതെ അവിടുത്തെ പ്രൊഫസർമാരുടെ ഇന്റർവ്യൂ ചെയ്തത് ഇവിടെ ഇന്ത്യ വരെ നമുക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ് ആയി നമ്മുടെ സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കോളേജിൽ നിന്ന് നമുക്കൊരു സർട്ടിഫിക്കറ്റ് അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കും ഇതിൽ ഒത്തിരി കൾച്ചറൽ പ്രോബ്ലം നമ്മുടെ ഈ കാര്യത്തിലുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ അഗ്നി പറയുന്ന ജോലി കൊണ്ട് അവരെ നമുക്ക് ഉപയോഗിക്കുന്ന പരിപാടി ഇല്ല അതായത് കോളേജുകൾ അതിനൊന്നും വാല്യൂ കൊടുക്കുന്നില്ല. നമ്മളിവിടെ എല്ലാ നാട്ടിലെ ഭാഷ പറഞ്ഞാൽ കോളേജ് നടത്തുന്ന ചെക്ക്വാസ് കൊടുക്കാൻ ഇവർ സാധാരണ ഒരു കുട്ടിയെടുത്ത് ഒരു പേപ്പർ എടുത്ത് കൊടുക്കാൻ പറ്റും അവരുടെ കാര്യത്തിൽ. അതിനപ്പുറമായിട്ട് സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ. എന്താ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ തോന്നണം അവിടെയുള്ള അക്കാഡമിക് തോന്നണം അവരത് സത്യം ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ഈ എന്റർപ്രണർ എക്കോസിസ്റ്റത്തിൻ്റെ ആവശ്യം ഇത് ഞങ്ങളുടെ എന്റർപ്രണർ എക്കോസിസ്റ്റം സൊസൈറ്റി വിച്ച് ഹാസ് ടു കം ആൻഡ് ടുഗദർ പോലെ എനിക്ക് പറ്റുന്നത് ഇതെല്ലാം അതിൻ്റെ ഓരോ ഘടകം. Okay, I think we have come to the end of your lunch. And James, I'm very proud of you to come on here. I think I said it. In the Kerala clip, in fact, in the point which he talked about, talent pool, Chris Kovarash, I think it's a senior functional on that. That is possible when you have verticalization, right? ഒരു ക്ലസ്റ്റർ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ടാലൻറ്റ് പൂൾ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും, റീയൂസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഐ ടി, ഐ ടി ഇസ് വൺ ഫാക്ടർ. ഐ ടി ആണെങ്കിൽ പെർട്ടിക്കുലർ ടെക്നോളജി ആണെങ്കിൽ അല്ലെങ്കിൽ ഹാർഡ്വെയർ. അതുപോലെ കേരളത്തിൻ്റെ ഒരു സ്ട്രെങ്ത് നമ്മൾ നോക്കണം. നമ്മൾ കേരളത്തിൻ്റെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കേരളത്തിൻ്റെ സ്ട്രെങ്ത് നമ്മൾ നോക്കണം, മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി. അഗ്രോ ഫുഡ് കേരളത്തിൻ്റെ ഒരു സ്ട്രെങ്ത് ആണ്. ഇപ്പോൾ ബിരിസാർ പറഞ്ഞ് ഈ കേരളത്തിലേക്ക് എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് തിരിച്ചു വരാൻ താല്പര്യം എന്ന് പറഞ്ഞു അതിനകത്ത് ഹിസ്റ്റോറിക്കലാണ്. അതായത് ഹ്യൂമൻ ക്യാമ്പ് ആദ്യം സെറ്റിൽ ചെയ്യുന്ന സ്ഥലമാണ് ഈ വെസ്റ്റേൺ ഘട്ടം ഇപ്പോഴത്തേക്കുള്ള കേരളം എന്ന സ്ഥലം. അതായത് നമ്മളെ കഴിച്ച ഒരു മാമ്പഴം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കായ നമ്മൾ നിലത്തിട്ട് കഴിഞ്ഞാൽ അവിടെ അവിടെ കിടന്ന് കെടുത്ത് വീണ്ടും ഒരു മരമായി മാറുന്ന ഒരേ ഒരു സ്ഥലമാണ് കേരളം. അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. അത്രയും നാച്ചുറലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്, ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഈ സ്ട്രെങ്ത്തിനെ യൂട്ടിലൈസ് ചെയ്ത് ടൂറിസം ഒരു ഗിഫ്റ്റ് സ്ട്രെങ്ത്താണ്. കേരളത്തിൻ്റെ നാച്ചുറൽ ഗിഫ്റ്റാണ്. അഗ്രോ ഫുഡ് കേരളത്തിൻ്റെ നാച്ചുറൽ ഗിഫ്റ്റാണ്. സീ ഫുഡ് കേരളത്തിൻ്റെ നാച്ചുറൽ ഗിഫ്റ്റാണ്. അവിടെയൊക്കെ നമുക്ക് എങ്ങനെ നമ്മുടെ മോഡേൺ ടെക്നോളജി കൊണ്ടുവന്ന് ഇവിടുത്തെ എക്സിസ്റ്റിംഗ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്ത് നമ്മുടെ മോഡേൺ ടെക്നോളജി കൊണ്ടുവന്ന് ഇവിടുത്തെ എക്സിസ്റ്റിംഗ് ബിസിനസ്സിൻ്റെ അതായത് ജോൺ അതിൻ്റെ ഒരു പോയിന്റ് ചെയ്യാൻ പറയാം. അതായത് റീയൂസിങ്
of capacity. Capacity is better than capital. പലരും പറയും ഓട്ടോമേഷൻ്റെ ഞാൻ വല്ലാത്തൊരു കാരണം ഇവിടെ ഫണ്ട് കിട്ടുന്നില്ല. ഞാൻ സീറോ ഫണ്ട് കൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എക്സിസ്റ്റിംഗ് ബിസിനസ്സിൻ്റെ എക്സസ് കപ്പാസിറ്റി, അവർക്ക് ഓൾറെഡി ഉള്ള കപ്പാസിറ്റി യൂട്ടിലൈസ് ചെയ്ത് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ്, അതെനിക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ് എനിക്ക് പ്രൂഫ് കോൺസെപ്റ്റ് വരെ അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിൽക്കുന്ന നാടിൻ്റെ കേരളത്തിൻ്റെ സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്ത് ബിസിനസ് ഐഡിയാസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. താങ്ക് യു. എല്ലാവരും സംസാരിച്ചത് നിങ്ങൾക്ക് വളരെ ഗുണകരമായി എന്ന് വിശ്വസിക്കുന്നു. രണ്ട് വാക്കുകളോട് ഞാൻ നിങ്ങൾ കൂട്ടിച്ചേർത്ത് പറയട്ടെ. നമ്മളുടെ എല്ലാം യുവതലമുറയിലെ സംരംഭകരുടെ ഏറ്റവും കൂടുതൽ പരിദേവനങ്ങൾ പറയുന്നത് അവരെ ആരോഗ്യം സഹായിക്കുന്നില്ല, അവർക്ക് ആരോഗ്യം ഫണ്ടുകൾ നൽകുന്നില്ല, അവർ ആരോഗ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ്. 95 ആദ്യത്തെ വ്യവസായം എൻ്റെ വീട് പണയം വെച്ച് തുടങ്ങി വീടടക്കം എത്തി ചെയ്യപ്പെട്ട ഒരാളാണ് ഞാൻ. അതിനുശേഷം ഇതുവരെ 18-20 വ്യവസായങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ 18-20 വ്യവസായങ്ങളിൽ ഏതാണ്ട് ഒരു 14-15 എണ്ണം ബോംബെ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ 2-3 എണ്ണം വിജയിച്ചതിൽ നിന്ന് ഈ 10-15 എണ്ണം പരാജയപ്പെട്ടതിനേക്കാൾ അധികം പണം നേടുന്നതിന് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിൽ എത്തുന്നതിന് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പുതിയ തലമുറയോട് പറയുന്നത്, ഞാൻ ഇതുവരെ ഒരു ഗവൺമെന്റിന്റെ സബ്സിഡിയും മേടിച്ചിട്ടില്ല. എന്റെ പേഴ്സണലായിട്ട് 30% സബ്സിഡി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നതാണ്. അതുപോലും എന്റെ പല വ്യവസായങ്ങൾക്കും ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ല, മേടിച്ചിട്ടില്ല. അപ്പം നമ്മുടെ പുതിയ തലമുറയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് തോന്നുന്നത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ആരൊക്കെയോ നമ്മൾ വ്യവസായികളാക്കണം, ആരൊക്കെയോ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം, ആരൊക്കെയോ നമ്മളെ വളർത്താത്തത് കൊണ്ട് നമ്മൾ വളരുന്നില്ല, ആരൊക്കെയോ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാത്തത് കൊണ്ട്, ആരൊക്കെയോ നമ്മൾക്ക് മെന്റർ തരാത്തതുകൊണ്ട് എന്താണ് മെന്റർഷിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ അതിന് തിരിച്ചറിയേണ്ടത് ഒരു കാര്യമാണ്. നമ്മൾക്ക് ആവശ്യമുള്ള നമ്മളൊരു സ്ഥാപനത്തിൽ ഒരു വീടെടുത്ത് താമസിക്കുന്ന ഒരു വ്യവസായത്തിന്റെ ഭാഗമായിട്ട് ഗ്യാസ് കുറ്റി തീർന്നു പോയെങ്കിൽ ഗ്യാസ് എടുത്ത് തരാൻ ആ സമയത്ത് നമ്മളെ സഹായിക്കുന്ന ആളാണ് ആ സമയത്തെ മെന്റർ. നമുക്ക് ബസ്സിന് വഴി ചൂണ്ടിക്കാണിക്കുന്ന ആൾ നമുക്ക് ഒരു മെന്ററാണ്. ആ തരത്തിലേക്ക് നമ്മുടെ നമുക്കിപ്പോ അറിയാം, എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ആളുകൾ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ക്രിസ് ഗോപാലകൃഷ്ണനെ കിട്ടുന്നില്ല, ഷിബുലാലിനെ കിട്ടുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, സ്റ്റാർട്ടപ്പ് വില്ലേജില് ഇവർക്ക് മെമ്പർമാരായിരുന്നു, എത്ര എന്റർപ്രണേഴ്സ് ഇവരെ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ MD ആവാം, നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരനാവാം, നിങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനാവാം, നിങ്ങളുടെ സുഹൃത്താവാം, നിങ്ങളുടെ അച്ഛനാവാം. മെന്ററെ നമ്മൾക്ക് ആവശ്യം ഉള്ളെടുത്ത് കണ്ടെത്താൻ നമ്മൾക്ക് കഴിയുന്നതാണ് ഒരു സംരംഭത്തിന്റെ വിജയം. അത് ഉണ്ടാക്കാനാണ് പുതിയ തലമുറ ശ്രമിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ കുട്ടികളുടെ മൊത്തത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അവരെ അവരുടെ കോളേജിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് മിഷൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെ വളർന്നവരാരും എനിക്ക് തോന്നുന്ന ആരുടെയും സപ്പോർട്ട് കിട്ടി വളർന്നവരല്ല. വളർന്നവരുടെ ആദ്യ കഥകളിൽ അവരെ ആരും വളർത്തിവിട്ടവരല്ല. തനിയെ വളരാൻ മനസ്സും നമുക്കൊരു ധൈര്യവും മുന്നോട്ട് പോകാനുള്ള കഴിവും ഉണ്ടെങ്കിൽ നിങ്ങളെ തടഞ്ഞു നിർത്താൻ ഈ ലോകത്ത് ആർക്കും കഴിയുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരും. അത് അതിനുള്ളൊരു ക്ഷമ വേണം. 5-6 മാസം കൊണ്ട് സംരംഭം അവസാനിപ്പിച്ച് ജോലിക്കാരായി മാറി വ്യവസ്ഥയെ പഴി പറയുന്ന നമ്മളുടെ സമൂഹമാണ്, നമ്മളുടെ സംരംഭങ്ങളുടെ മനോഭാവമാണ് യുവാക്കളുടെ ഉള്ളിൽ നിന്ന് മാറേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് ഒരു മെന്ററിംഗ് ആവശ്യം. നിങ്ങൾക്കൊരു തളർച്ച വരുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആർക്ക് കഴിയില്ലെന്നാണ് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടത്. ടെക്നോളജി ബേസ്ഡാണ് തളർച്ചയുള്ളതെങ്കിൽ അങ്ങനെ ഒരാളെ കാണുക. നിങ്ങൾക്ക് പണത്തിന്റെ അപര്യാപ്തതയാണെങ്കിൽ KFC അടക്കമുള്ള നിരവധി സംവിധാനങ്ങൾ KFC അടക്കമുള്ള നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ഇതിനെല്ലാം ആവശ്യമുള്ള എല്ലാവരും ഒരു ടെക്നോളജി ആയിട്ട് ഒരു പ്രൊജക്ട് റിപ്പോർട്ടുമായിട്ട് വന്നിട്ട് 5 കോടി രൂപ ഫണ്ടിങ് വേണം. ഇനി അതൊരു മാധ്യമങ്ങളൊക്കെ വെറുതെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കുട്ടികൾക്കെല്ലാം ഫണ്ട് കിട്ടുന്നു, അത് കിട്ടുന്നു, ഇത് കിട്ടുന്നു വാർത്തകൾ എഴുതി എഴുതി ബാക്കിയുള്ളവരെ നിരാശരാക്കിയിട്ടുള്ള ഒരു വ്യവസ്ഥയും കൂടെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ചറിയണം, ഇവിടെ ഫണ്ട് കിട്ടി വളർന്നവരല്ല വളർന്നത്, സ്വന്തം വരുമാനം കൊണ്ട് വളർന്നവരാണ് വളർന്നത്. സ്വന്തം പണമെടുത്ത് സ്വന്തം വീട് പണയം വെച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ അധ്വാനം മുതൽ മുടക്കി വ്യവസായം തുടങ്ങിയാൽ നിങ്ങൾക്ക് അതിനുള്ള ഉണ്ടാവും, അത് നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അതിനായി വേണം പഠനാനായിട്ടുള്ള കൺക്ലൂഡ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമുക്ക് And the best child award goes to Primex Animation Studios by Mr. Alex Gokul.
Next, I invite Dr. Jayashankar Prasad to hand over the best innovative project. The first runner-up is Mr. Vishnu R., Mr. Sveshankar UR, Akhil City, Mithun Alex Verghese, Musamil Lekari. Technology, the kids are going to be able to do it. We're going to be able to do it.